രാമ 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 ഹരേ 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 കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ രാമ ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ രാമ ഹരേ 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 കൃഷ്ണ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം അജ്ഞാനതിമിരാന്ധസ്യ ജ്ഞാനാഞ്ജനാശലാകയ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീഗുരവേ നമഃ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനിധി നാമിനെ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യ ദേശതാരിണേ. ജയ ശ്രീ കൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗര ഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ശ്രീ ശ്രീ രാധാ ഗോവിന്ദ ടെമ്പിൾ ഇസ്കോൺ മാംഗ്ലൂരിന്റെ ഈശോപനിഷത്ത് ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹരേ കൃഷ്ണ മാതാജി. എല്ലാവർക്കും പ്രണാമം. ഹരേ കൃഷ്ണ മാതാജി പ്രണാമം. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. ഹരേ കൃഷ്ണ മാതാജി. ഹരേ ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. അപ്പൊ നമ്മൾ ഇന്ന് മന്ത്രം 17, 18 ഇനി എടുക്കാനുള്ളത് അല്ലെ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. 15, 16 മന്ത്രത്തിൽ നമ്മൾ കണ്ടു ഭഗവാന്റെ മുഖം കാണിച്ചു തരാനും ഭഗവാന്റെ രൂപം കാണിച്ചു തരാനുള്ള പ്രാർത്ഥനയായിരുന്നു. ഭഗവാന്റെ യജ്ഞാവതാരത്തോട് സ്വയംഭൂ മനുവിന്റെ പ്രാർത്ഥനയാണ് നമ്മൾ കണ്ടത്. ഇനി 17, 18 പ്രാർത്ഥനയാണ്. എന്താണ് പ്രാർത്ഥിക്കുന്നത്? നമ്മള് ചെയ്ത കൃത്യങ്ങള് ഓർക്കാൻ വേണ്ടി, മരണസമയത്ത് ഓർക്കാൻ വേണ്ടിയിട്ടുള്ള പ്രാർത്ഥനയാണ് 17, 18 മന്ത്രത്തിൽ പറയുന്നത്. മരണസമയത്തുള്ള പ്രാർത്ഥന എങ്ങനെയായിരിക്കണം എന്നുള്ളതാണ് 17, 18 മന്ത്രത്തില് പറയുന്നത്. അപ്പൊ നമ്മള് ഭഗവാന് വേണ്ടി ചെയ്ത കൃത്യങ്ങളൊക്കെ ഓർക്കാനായിട്ട് സാധിക്കണം എന്നും, ഇത്രയോ ജന്മങ്ങൾ ഉണ്ടായില്ലേ, ആ ജന്മങ്ങളിൽ നമ്മൾ ചെയ്ത കാര്യങ്ങൾ, നമ്മൾ ചെയ്ത ശരിയും തെറ്റൊക്കെ ആയിട്ടുള്ള കാര്യങ്ങളുണ്ട്, അതെല്ലാം പുറത്ത് നമുക്ക് ഭഗവാന്റെ നാമത്തിലേക്ക് പ്രവേശിക്കാൻ സാധിക്കണം എന്നാണ് 18ാമത്തെ മന്ത്രത്തില്. 17ാമത്തെ മന്ത്രത്തില് നമ്മൾ ചെയ്ത കൃത്യങ്ങൾ ഓർക്കാൻ വേണ്ടിയിട്ടും, 18ല് ഇത്രയും ജന്മങ്ങളില് നമ്മൾ ചെയ്ത കർമ്മങ്ങളില് അതനുസരിച്ച് നമുക്ക് ഭഗവാന്റെ ധാമത്തിലേക്ക് പോകാനുള്ള ആ തടസ്സങ്ങൾ മാറ്റിത്തരാൻ വേണ്ടിയിട്ടുള്ള പ്രാർത്ഥന ആണ് 17, 18 മന്ത്രത്തിൽ പറയുന്നത്. ഹരേ കൃഷ്ണ. നമുക്ക് തുടങ്ങാം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഓ വന്നില്ലേ, ഷെയർ ആയില്ലേ? ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. മന്ത്രം 17. വായുരനിലമമൃതം അധേതം ഭസ്മാന്തം ശരീരം. ഓം ക്രതോ സ്മര കൃതം സ്മര ക്രതോ സ്മര കൃതം സ്മര. വായുരനിലമമൃതം അധേതം ഭസ്മാന്തം ശരീരം. ഓം ക്രതോ സ്മര കൃതം സ്മര ക്രതോ സ്മര കൃതം സ്മര. വായുരനിലമമൃതം അധേതം ഭസ്മാന്തം ശരീരം. ഓം ക്രതോ സ്മര കൃതം സ്മര ക്രതോ സ്മര കൃതം സ്മര. എന്താ പറയണ? വല്ലതും മനസ്സിലാക്കണം വായിക്കുമ്പോ? എന്താ ഇതിൽ പറയണത്? ഈ ശരീരം ഭസ്മമായി തീരട്ടെ, എന്റെ പ്രാണവായു പ്രപഞ്ചവ്യാപിയായ വായുവിൽ അലിഞ്ഞു ചേരട്ടെ. ഈ സന്ദർഭത്തിൽ അലയോ ഭഗവാനെ, എന്റെ എല്ലാ കൃത്യങ്ങളെയും അങ്ങ് സ്മരിക്കണമേ. അങ്ങ് ആത്യന്തിക ഭോക്താവാകയാൽ ഞാൻ അങ്ങേക്ക് വേണ്ടി ചെയ്തതെല്ലാം അങ്ങ് ഓർക്കണമേ. എന്താ ഭഗവാനോട് പ്രാർത്ഥിക്കുന്നത്? മരണസമയത്തുള്ള പ്രാർത്ഥനയാണെന്ന് പറഞ്ഞു അല്ലെ നമ്മള്. ഈ ശരീരം ഭസ്മമായി തീരട്ടെ, എന്റെ പ്രാണവായു പ്രപഞ്ചവായുവില് അലിഞ്ഞു ചേരട്ടെ. ഈ സന്ദർഭത്തില് ഞാൻ, അല്ലയോ ഭഗവാനെ, എന്റെ എല്ലാ കൃത്യങ്ങളെയും അങ്ങ് സ്മരിക്കണമേ. ഈ സന്ദർഭത്തില്
അങ്ങ് എന്റെ എല്ലാ കൃത്യങ്ങളെയും സ്മരിക്കണമേ. അങ്ങ് ആത്യന്തിക ഭോക്താവാകയാൽ ഞാൻ അങ്ങേക്ക് വേണ്ടി ചെയ്തതെല്ലാം അങ്ങ് ഓർക്കണമേ. ഭഗവാനോടുള്ള പ്രാർത്ഥന മരണസമയത്ത് എങ്ങനെയാണ് പറയുന്നത്? ഈ ശരീരം ഭസ്മമായി തീരട്ടെ, പ്രാണവായു പ്രപഞ്ചവായുവിൽ അലിഞ്ഞു ചേരട്ടെ. ഈ സന്ദർഭത്തിൽ അല്ലയോ ഭഗവാനെ, എല്ലാ കൃത്യങ്ങളും അങ്ങ് സ്മരിക്കണമേ. ഞാൻ അങ്ങേക്ക് വേണ്ടി ചെയ്ത എല്ലാ കൃത്യങ്ങളും അങ്ങ് സ്മരിക്കണമേ. അങ്ങ് ആത്യന്തിക ഭോക്താവായതുകൊണ്ട് അങ്ങേക്ക് ചെയ്ത എല്ലാ കൃത്യങ്ങളും സ്മരിക്കണമേ എന്നാണ്, ഓർക്കണമേ എന്നാണ് ഭഗവാനോട് പ്രാർത്ഥിക്കുന്നത്. ഏത് സമയത്ത് പ്രാർത്ഥിക്കുന്നത്? ഈ ശരീരം ഭസ്മമായി തീരട്ടെ, പ്രാണവായു പ്രപഞ്ചത്തില് പ്രപഞ്ച വ്യാപിയായ വായുവില് അലിഞ്ഞു ചേരട്ടെ. എപ്പോഴാണത്? മരണസമയത്ത്. അല്ലേ? നമ്മള് മരണസമയത്ത് പ്രാർത്ഥിക്കുന്നതാണ്. ഭഗവാന്റെ യജ്ഞാവതാരത്തോടുള്ള പ്രാർത്ഥനയാണ് പറയുന്നത്. എന്താണ് പറയുന്നത്? ഈ ശരീരം ഭസ്മമായി തീരട്ടെ, പ്രാണവായു പ്രപഞ്ചവായുവിൽ അലിഞ്ഞു ചേരട്ടെ. പ്രാണവായു സന്ദർഭത്തിൽ ഭഗവാനെ എല്ലാ അങ്ങ് ആത്യന്തിക ഭോക്താവായതുകൊണ്ട് എല്ലാതും ഓർക്കണേന്ന് പ്രാർത്ഥിക്കുകയാണ്. മനസ്സിലായോ? ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. മനസ്സിലായി. പറയുന്നത് ഈ ശരീരം ഭസ്മമായി തീരട്ടെ. ശരീരം അതായത് മരണസമയത്തുള്ള പ്രാർത്ഥന. അപ്പൊ ശരീരം ഭസ്മമായി തീരട്ടെ, എന്റെ പ്രാണവായു പ്രപഞ്ചവായുവിൽ അലിഞ്ഞു ചേരട്ടെ. ഈ സന്ദർഭത്തിൽ അല്ലയോ ഭഗവാനെ, ആത്യന്തിക ഭോക്താവായ ഭഗവാനോട് പ്രാർത്ഥിക്കുകയാണ്. എന്താണ് പ്രാർത്ഥിക്കുന്നത്? എന്റെ എല്ലാ കൃത്യങ്ങളും, അങ്ങേക്ക് വേണ്ടി ചെയ്ത എല്ലാ കൃത്യങ്ങളും അങ്ങ് ഓർക്കണേ എന്ന്. അപ്പൊ ശരീരം ഭസ്മമായി തീരട്ടെ, പ്രാണവായു പ്രപഞ്ചവായുവിൽ അലിഞ്ഞു ചേരട്ടെ. ഈ സന്ദർഭത്തിൽ ആത്യന്തിക ഭോക്താവായ അങ്ങേക്ക് വേണ്ടി ചെയ്ത എല്ലാ കൃത്യങ്ങളും ഓർക്കണേന്ന് പ്രാർത്ഥിക്കുകയാണ്. കിട്ടിയോ? ഇപ്പൊ മനസ്സിലായോ? മനസ്സിലായി. ഭഗവാൻ ആത്യന്തിക ഭോക്താവാണ്. ആ ഭോക്താവായിട്ടുള്ള ഭഗവാനോട് നമ്മൾ ചെയ്ത എല്ലാ കൃത്യങ്ങളും സ്മരിക്കാൻ വേണ്ടിട്ട്, ഓർക്കാൻ വേണ്ടിട്ട് പ്രാർത്ഥിക്കുന്നതാണ് 17ാമത്തെ മന്ത്രം. ഇതൊക്കെ ഓർക്കാൻ സാധിക്കും ആ സമയത്ത്. ചെയ്യണം. ആദ്യം നമ്മൾ ചെയ്യണം, എന്നിട്ട് വേണം നമുക്ക് പ്രാർത്ഥിക്കാൻ വേണ്ടിട്ട്, അല്ലെ? ആദ്യം നമ്മൾ ഭഗവാന് വേണ്ടി ചെയ്യണം. ഭഗവാന് വേണ്ടി ചെയ്ത കൃത്യങ്ങൾ എന്നാ പറഞ്ഞ. ഭഗവാന് വേണ്ടി നമ്മൾ എന്താ ചെയ്തിരിക്കുന്നത് നമ്മൾ ആദ്യം ആലോചിക്കണം. നമ്മൾ എന്ത് ചെയ്യണം? ഭഗവാന് വേണ്ടി ചെയ്യണം, എന്നിട്ട് വേണം നമുക്കത് പ്രാർത്ഥിക്കാൻ. പറ്റും മാതാജി? ഭഗവാൻ പറയുന്നുണ്ട്, നമ്മൾ ഓർത്തില്ലെങ്കിൽ ഭഗവാൻ ഓർക്കത്. വിവർത്തനം. ഭൗതിക ശരീരം ഒരു വസ്ത്രം മാത്രമാണ്. ശരീരം നശിക്കുന്നതോടുകൂടി ഒരു ജീവി പൂർണ്ണമായും നശിക്കുന്നില്ല, വ്യക്തിത്വവും നശിക്കുന്നില്ല എന്ന് ഭഗവത്ഗീത 2-ാം അധ്യായം 20 പറയുന്നു. അപ്പൊ ഭൗതിക ശരീരം എന്ന് പറയുന്നത് എന്താണ്? ഒരു വസ്ത്രമാണ്. നമ്മള് ആ വസ്ത്രം കേടാവുമ്പോ നമ്മൾ വേറെ വസ്ത്രം എടുത്തിടില്ല, അല്ലെങ്കിൽ അഴുക്കാവുമ്പോ വേറെ ഡ്രസ്സ് എടുത്തിരിക്കും. അതേപോലെ തന്നെ ഇവിടെ എന്താ പറയണത്? അപ്പൊ ശരീരം എന്ന് പറയുന്നത് ഒരു വസ്ത്രമാണ്. ശരീരം നശിക്കുന്നതോടുകൂടി ഒരു ജീവി പൂർണ്ണമായും നശിക്കുന്നില്ല. എന്താണ് ചെയ്യുന്നത്? വ്യക്തിത്വവും നശിക്കുന്നില്ല എന്ന് ഭഗവത്ഗീതയിൽ പറയുന്നുണ്ട്. കാരണം ആ വസ്ത്രം മാത്രമേ നശിക്കുന്നുള്ളൂ, ബാക്കി ആ വ്യക്തിക്കൊന്നും സംഭവിക്കുന്നില്ല എന്ന് പറയുന്നു, അല്ലെ? ശരീരം ഒരു വസ്ത്രമാണ്. ശരീരം നശിക്കുന്നത് കൂടി ഒരു ജീവി പൂർണ്ണമായും നശിക്കുന്നില്ല, വ്യക്തിത്വവും നശിക്കുന്നില്ല എന്ന് ഭഗവത്ഗീതയില് പറയുന്നുണ്ട്. ഒരു ജീവിയുടെ വ്യക്തിത്വം നിർഗുണമോ അരൂപമോ അല്ല, മറിച്ച് ഭൗതിക ശരീരത്തിന് കൃത്യമായ രൂപമില്ല. നാശമില്ലാത്ത ജീവന്റെ ആവശ്യമനുസരിച്ചുള്ള രൂപം കൈക്കൊള്ളുന്നു. ഒരു ജീവിയുടെ വ്യക്തിത്വം എന്ന് പറയുന്നത് നിർഗുണമായിട്ടുള്ളതോ അരൂപമായിട്ടുള്ളതല്ല. പക്ഷെ എന്താണ്? ഈ ഭൗതിക ശരീരത്തിന് ഒരിക്കലും ഒരു കൃത്യമായ രൂപമില്ല. എന്തുകൊണ്ടാണ് ഭൗതിക ശരീരത്തിന് കൃത്യമായ രൂപമില്ലാത്തത്? ഇപ്പോ നമ്മൾ മനുഷ്യ ശരീരത്തിലാണ്, പക്ഷെ നമ്മൾ ചെയ്യുന്ന കർമ്മം അനുസരിച്ച് അടുത്തൊരു ജന്മം ചിലപ്പോ മൃഗത്തിന്റെ ശരീരമായിരിക്കും കിട്ടുക, പിന്നത്തെ ജന്മം ചിലപ്പോ ഒരു പക്ഷിയുടെ ശരീരമായിരിക്കും കിട്ടുക. അപ്പൊ നമുക്ക് എന്തില്ല? ആ ഭൗതിക ശരീരത്തിന് ഒരിക്കലും കൃത്യമായ രൂപമില്ല, അല്ലെ? ഇപ്പൊ മനുഷ്യനായിരിക്കും, പിന്നെ മൃഗമായിരിക്കും, പിന്നെ പക്ഷിയായിരിക്കും, ചിലപ്പോ സസ്യങ്ങളായിരിക്കും. അപ്പൊ അതെന്ത് മാറിക്കൊണ്ടിരിക്കുകയാണ്? ആ ഭൗതിക ശരീരം മാറിക്കൊണ്ടിരിക്കുകയാണ്, നമ്മുടെ ആ രൂപം മാറിക്കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് ഒരിക്കലും ഭൗതിക ശരീരത്തിന് എന്തുണ്ടാകുന്നില്ല? കൃത്യമായൊരു രൂപം ഉണ്ടാകുന്നില്ല. ആ ജീവന്റെ ആവശ്യമനുസരിച്ചുള്ള രൂപം കൈക്കൊള്ളുന്നു. കാരണം ആ ജീവാത്മാവിന്റെ ആഗ്രഹത്തിനനുസരിച്ച് ആ രൂപം മാറിക്കൊണ്ടേയിരിക്കും. ഭൗതിക ശരീരം നഷ്ടപ്പെട്ടതിന് ശേഷം ജീവിക്ക് അസ്തിത്വമുണ്ടെന്ന് ഈ മന്ത്രം ഉറപ്പിച്ചു പറയുന്നു. അപ്പൊ നമ്മളെ ശരീരം നശിച്ചാലും ആ ജീവിക്ക് അസ്തിത്വമുണ്ടെന്ന് ഈ മന്ത്രത്തിലൂടെ ഉറപ്പിച്ചു പറയാണ്. കാരണം ജീവാത്മാവ് നശിക്കുന്നില്ല, ശരീരം മാത്രമേ നശിക്കുന്നുള്ളൂ എന്നുള്ളത് ഇവിടെ മനസ്സിലാക്കാണ്. ജീവികളുടെ ഇന്ദ്രിയ സന്ദർപ്പണ വാസനയ്ക്ക് അനുസരിച്ച് പ്രകൃതി പലതരം ദേഹങ്ങളെ സൃഷ്ടിക്കുന്നു.
ഇപ്പൊ ജീവാത്മാക്കളുടെ ഇന്ദ്രിയ സന്ദർപ്പണ വാസനയ്ക്ക്, ഇന്ദ്രിയാസ്വാദനത്തിനനുസരിച്ച് ഭൗതിക പ്രകൃതി എന്താണ്, പലതരത്തിലുള്ള ദേഹങ്ങളെ സൃഷ്ടിക്കുന്നു. ആ നമ്മുടെ ആഗ്രഹങ്ങൾക്കനുസരിച്ച് ഏത് ശരീരമാണോ നമുക്ക് വേണ്ടത്, ആ ശരീരം പിന്നെ നമ്മളെ വസ്ത്രമായിട്ട് മാറാണ് അല്ലെ. അങ്ങനെ ഓരോരുത്തരുടെയും ഇന്ദ്രിയ വാസനകൾക്കനുസരിച്ച് പ്രകൃതി പലതരത്തിലുള്ള ദേഹങ്ങളെ സൃഷ്ടിക്കുന്നു. അമേധ്യം ഭുജിക്കണം എന്ന് ആഗ്രഹിക്കുന്ന ജീവിക്ക് അതിനനുസരിച്ചുള്ള പന്നിയുടെ ശരീരം നൽകുന്നു. അമേധ്യമാണ് ഭുജിക്കാൻ ആഗ്രഹിക്കുന്നതെങ്കിൽ അതിന് ഏത് ശരീരമാണ് കിട്ടുന്നത്? പന്നിയുടെ ശരീരമാണ് കിട്ടുന്നത്. മാംസം ഭുജിക്കണമെന്ന് ആഗ്രഹിക്കുന്ന ജീവിക്ക് ഇതര ജന്തുക്കളുടെ രക്തമാംസങ്ങൾ അനുഭവിക്കാൻ പറ്റിയ വ്യാഘ്ര ശരീരം നൽകുന്നു. അപ്പൊ മാംസം കഴിക്കണം എന്ന് ആഗ്രഹിക്കുന്ന ജീവികൾക്ക് എന്താണ്, ഇതര ജന്തുക്കളുടെ രക്തമാംസങ്ങൾ അനുഭവിക്കാൻ പറ്റിയ ശരീരമാണ് നൽകുന്നത്. അപ്പൊ നമ്മള് മാംസം കഴിക്കണം എന്ന് ആഗ്രഹിച്ച നമുക്ക് മാംസം കഴിക്കാനായിട്ട് ഏത് തരത്തിലുള്ള ജീവികൾക്കാണോ അതിന് അത് വേണ്ടത്, അത് അനുഭവിക്കാൻ പറ്റിയ തരത്തിലുള്ള ശരീരം നൽകും. അമേധ്യം കഴിക്കണം എന്ന് ആഗ്രഹിച്ച അമേധ്യം കഴിക്കാനായിട്ട് ആരാണ്, ഏതാണ് പറഞ്ഞത്, പന്നിയല്ലേ? പന്നിയുടെ ശരീരം. മനുഷ്യജീവിയുടെ പല്ലുകളുടെ വ്യത്യാസമോ വേറെ രീതിയിലാണ്. വ്യത്യാസം വേറെ. അമേധ്യമോ മാംസമോ ഭുജിക്കുന്നതിന് പറ്റില്ല. അപ്പൊ മനുഷ്യന്റെ പല്ലുകളുടെ എങ്ങനെയാണ്, വേറെ രീതിയിലാണ് അത് അമേധ്യമോ മാംസമോ ഭുജിക്കാൻ പറ്റിയിട്ടുള്ളതല്ല. എന്ത്, മനുഷ്യജീവിയുടെ പല്ലുകളും. ഏറ്റവും പ്രാകൃതമായ അവസ്ഥയിൽ പോലും മനുഷ്യന് അമേധ്യ ഭോജനാഭിലാഷം ഉണ്ടാവുകയില്ല. എത്ര നമ്മള് എങ്ങനത്തെ ഒരു അവസ്ഥയിൽ ഇരുന്നാലും നമുക്ക് എന്ത് കഴിക്കാനുണ്ടാവില്ല, ആഗ്രഹം ഉണ്ടാവില്ല ഒരിക്കലും? അമേധ്യം കഴിക്കാനായിട്ട്. അമേധ്യം എന്ന് വെച്ചാൽ എന്താണ്, മലം അല്ലെ. അത് കഴിക്കാനുള്ള അഭിലാഷം ഉണ്ടാവില്ല. പഴങ്ങളും സസ്യവർഗങ്ങളും കടിച്ചു മുറിക്കാനും ചവയ്ക്കാനും ഉതകുന്ന രീതിയിലാണ് മനുഷ്യന്റെ പല്ലുകൾ നിർമ്മിക്കപ്പെട്ടിരിക്കുന്നത്. അപ്പൊ മനുഷ്യന്റെ പല്ലുകൾ എങ്ങനെയുള്ളതാണ്? പഴങ്ങള് സസ്യവർഗങ്ങളൊക്കെ കടിച്ചു മുറിച്ച് ചവച്ച് കഴിക്കാൻ വേണ്ടിയിട്ടുള്ള രീതിയിലാണ് മനുഷ്യന്റെ പല്ലുകൾ നിർമ്മിക്കപ്പെട്ടിരിക്കുന്നത്. ആ പല്ല് കൊണ്ടാണ് നമ്മൾ എന്ത് കഴിക്കുന്നത്? ഇപ്പൊ മാംസാഹാരം കഴിക്കുന്നത്. അത് കഴിക്കാനായിട്ട് നമുക്ക് പറഞ്ഞിട്ടില്ല എന്ന് ഇവിടെ പറയാണ്. മൃഗങ്ങളുടെയും മനുഷ്യരുടെയും ഭൗതിക ശരീരങ്ങൾ ജീവാത്മാവിന്റെ ബാഹ്യാവരണങ്ങളാണ്. ഇന്ദ്രിയങ്ങളെ സന്തോഷിപ്പിക്കുന്നതിനുള്ള വാസനയ്ക്കനുസരിച്ച് അവ മാറുന്നു. അപ്പൊ മൃഗങ്ങളുടെയും മനുഷ്യരുടെയും ഒക്കെ ശരീരങ്ങള്, ഭൗതിക ശരീരങ്ങള് ജീവാത്മാവിന്റെ ആ ബാഹ്യ ആവരണമാണെന്ത്, ഈ ശരീരം എന്ന് പറയുന്നത്. ഇപ്പൊ ഒരു മൃഗമായി ജന്മമെടുക്കുന്നതും മനുഷ്യനായിട്ട് ജന്മമെടുക്കുന്നതും ആ ഭൗതിക ശരീരം എന്ന് പറയുന്നത് ജീവാത്മാവിന്റെ ബാഹ്യാവരണമാണ്. ഇന്ദ്രിയങ്ങളെ സന്തോഷിപ്പിക്കുന്നതിനുള്ള വാസനയ്ക്കനുസരിച്ച് എന്താ സംഭവിക്കുന്നത്? ആ ശരീരം മാറിക്കൊണ്ടിരിക്കും. നമ്മൾ എങ്ങനെയാണോ നമ്മൾ ചെയ്യുന്ന പ്രവൃത്തി അതനുസരിച്ച് ആ ശരീരത്തിന് മാറ്റം സംഭവിച്ചുകൊണ്ടേ ഇരിക്കും. സംസാര ചക്രത്തിൽ ജീവിയുടെ ശരീരം ഒന്നൊന്നായി മാറിക്കൊണ്ടിരിക്കുന്നു. ഈ സംസാര ചക്രത്തില് ഒരു ജീവിയുടെ ശരീരം ഒന്നൊന്നായിട്ട് മാറിക്കൊണ്ടിരിക്കും. ലോകം മുഴുവനും ജലമായിരുന്നപ്പോൾ ജീവസത്തകൾ ജലജീവികളുടെ രൂപം കൈക്കൊണ്ടു. അനന്തരം പക്ഷിയുടെയും അതിനെ തുടർന്ന് മൃഗങ്ങളുടെയും ഒടുവിൽ മനുഷ്യന്റെയും ജീവനായി രൂപാന്തരപ്പെട്ടു. ഈ ലോകം മുഴുവൻ വെള്ളമായിരുന്ന സമയത്ത് ജലജീവികളുടെ രൂപം കൈക്കൊണ്ടു, പിന്നെ പക്ഷികളുടെ രൂപത്തിൽ വന്നു, പിന്നെ മൃഗങ്ങളുടെ രൂപത്തിൽ വന്നു, ഒടുവിൽ എന്താണ്, മനുഷ്യനായിട്ടും മനുഷ്യജീവനായിട്ടും രൂപാന്തരപ്പെട്ടു. അപ്പൊ എങ്ങനെയാണോ നമ്മള് എന്താ പറയണത്, നമ്മളെ ചുറ്റുപാടുള്ളത് അതനുസരിച്ചാണ് നമ്മുടെ ശരീരം രൂപീകരിക്കപ്പെടുന്നത്. ജലമായിരുന്നപ്പോ ജലജീവികളുടെ രൂപത്തില്, പിന്നെ പക്ഷികളുടെ, പിന്നെ മൃഗങ്ങളുടെ, പിന്നെ മനുഷ്യന്റെ ജീവനായിട്ട് രൂപാന്തരപ്പെട്ടു. ഇത് സസ്യങ്ങളുടെയും അതിനുശേഷം കൃമികളുടെയും അനന്തരം പക്ഷികളുടെയും അതിനെ തുടർന്ന് മനുഷ്യരുടെയുമായിട്ട് രൂപാന്തരപ്പെട്ടു. ആധ്യാത്മിക ജ്ഞാനം പൂർണ്ണമായി കൈവന്ന മനുഷ്യരൂപമാണ് ഏറ്റവും വികാസം പ്രാപിച്ച രൂപം. അപ്പൊ ഏറ്റവും വികാസം പ്രാപിച്ചത് അതിൽ ഏത് രൂപമാണ്? മനുഷ്യരൂപം. ആധ്യാത്മികമായിട്ടുള്ള ജ്ഞാനം പൂർണ്ണമായിട്ട് കൈവന്ന ഇതാണ് എന്ത്, മനുഷ്യരൂപം എന്ന് പറയുന്നത്. ആധ്യാത്മിക ജ്ഞാനം പൂർണ്ണമായിട്ട് കൈവന്നതാണ് മനുഷ്യരൂപം. അത് ഏറ്റവും വികാസം പ്രാപിച്ച രൂപമായിട്ടാണ് പറയുന്നത്. ഒരു ജീവി അതിന്റെ ഭൗതിക ശരീരം ഇന്നല്ലെങ്കിൽ നാളെ ഉപേക്ഷിക്കുന്നു. അത് ദഹിച്ചു ചാമ്പലായി തീരുന്നു. അതിലെ പ്രാണവായു അനശ്വരമായി പ്രപഞ്ചവായു ലയിക്കുന്നു. ആത്മാവ് ഒരു ചക്രത്തിൽ നിന്ന് മറ്റൊരു ചക്രത്തിലേക്ക് കയറുന്നതായും ഒടുവിൽ ബ്രഹ്മരന്ധ്രത്തിൽ എത്തുന്നതായും ഗണിക്കപ്പെട്ടിരിക്കുന്നു. അപ്പൊ ഒരു ജീവി അതിന്റെ ഭൗതിക ശരീരം നമുക്കറിയാം ഇന്നല്ലെങ്കിൽ നാളെ ആ ശരീരം ഉപേക്ഷിച്ച് അതെന്താണ്, ദഹിച്ച് ചാമ്പലായിട്ട് പോകും. ആ ശരീരം, ഭൗതിക ശരീരം നശിച്ചു പോകും. ആ പ്രാണവായു അനശ്വരമായിട്ട് പ്രപഞ്ചവായുവിൽ ലയിക്കും. അപ്പൊ അതിലുള്ള പ്രാണവായു എന്തിലേക്കും? പ്രപഞ്ചത്തിലെ വായുവിൽ ലയിക്കും. ആത്മാവ് ഒരു ചക്രത്തിൽ നിന്ന് മറ്റൊരു ചക്രത്തിലേക്ക് കയറുന്നതായും
ഒടുവിൽ ബ്രഹ്മരന്ധ്രത്തിലെത്തുന്നതായും ഗണിക്കപ്പെടുന്നു. ആത്മാവിന് എന്താ സംഭവിക്കുന്നത്? ഒരു ചക്രത്തിൽ നിന്ന് മറ്റൊരു ചക്രത്തിലേക്ക് കയറും. അതിനുശേഷം ബ്രഹ്മരന്ധ്രത്തിൽ എത്തും. അപ്പൊ ബ്രഹ്മരന്ധ്രം എന്ന് പറയുന്നത് എന്താണ്? ഏറ്റവും ഉയർന്ന ചക്രം എന്നാണ് പറയുന്നത്. ബ്രഹ്മരന്ധ്രമാണ് ഏറ്റവും ഉയർന്ന ചക്രം. അപ്പൊ ആത്മാവ് ഒരു ചക്രത്തിൽ നിന്ന് മറ്റൊരു ചക്രത്തിലേക്ക് കയറും, ഒടുവിൽ ബ്രഹ്മരന്ധ്രത്തിൽ എത്തുന്നതായിട്ടും പറയും. ഈ ബ്രഹ്മരന്ധ്രമാണ് ഏറ്റവും ഉയർന്ന ചക്രം. ആ സ്ഥലത്ത് നിന്ന് ഇഷ്ടാനുസരണമുള്ള ലോകത്തിലേക്ക് തന്നെ എത്തിക്കുവാൻ യോഗിക്ക് കഴിയുന്നു. ആ സ്ഥലത്ത് നിന്ന് അപ്പൊ ബ്രഹ്മരന്ധ്രത്തിൽ എത്തിക്കഴിഞ്ഞാൽ അവിടെ നിന്ന് ഇഷ്ടമുള്ള ലോകത്തിലേക്ക് തന്നെ എത്തിക്കുവാനായിട്ട് ആർക്ക് കഴിയും? യോഗിക്ക് കഴിയും. ഭൗതിക പ്രകൃതി ഒരു ജീവനെ അതിന്റെ ഇന്ദ്രിയ സന്ദർഭണാഭിലാഷങ്ങൾ അനുസരിച്ച് വ്യത്യസ്ത ശരീരങ്ങൾ സ്വീകരിക്കുന്നതിനെ നിർബന്ധിക്കുന്നു. അതിന് ആദ്യം എന്ത് വേണം? നമ്മള് ഈ ബ്രഹ്മരന്ധ്രത്തിൽ എത്തിക്കഴിഞ്ഞാൽ, ആ ബ്രഹ്മരന്ധ്രം വെച്ചാൽ ഏറ്റവും ഉയർന്ന ചക്രാണെന്ന് പറഞ്ഞു. അപ്പൊ അവിടെ നിന്ന് ഏറ്റവും ഇഷ്ടമുള്ള ലോകത്തിലേക്ക് നമുക്ക് എത്തിക്കാനായിട്ട് യോഗിക്ക് കഴിയും. അപ്പൊ അതിന് നമ്മൾ ആദ്യം എന്ത് ചെയ്യണം? നമ്മൾ ഈ ഭൗതിക ശരീരം ഉപേക്ഷിക്കണം. അതിനുശേഷം മറ്റൊരു ശരീരത്തെ സ്വീകരിക്കുകയും വേണം. അപ്പൊ നമ്മൾ എന്ത് ചെയ്യണം? ആ ശരീരം നമ്മൾ ഉപേക്ഷിച്ച് ഭൗതികമായ ശരീരം സ്വീകരിച്ച് നമുക്ക് ആത്മീയമായിട്ടൊരു ശരീരം കിട്ടണം. ഈ ഭൗതിക പ്രകൃതി എന്ത് ചെയ്തുകൊണ്ടിരിക്കുകയാണ്? ഒരു ജീവനെ അതിന്റെ ഇന്ദ്രിയ സന്ദർപ്പണത്തിന് അഭിലാഷങ്ങൾ അനുസരിച്ച് വ്യത്യസ്തമായ ശരീരങ്ങൾ സ്വീകരിക്കുന്നതിന് നിർബന്ധിക്കും. ഇപ്പൊ ഈ ഭൗതിക പ്രകൃതി എന്ത് ചെയ്തുകൊണ്ടിരിക്കുകയാണ്? ആ ഇന്ദ്രിയ ആഗ്രഹങ്ങൾക്കനുസരിച്ച് വ്യത്യസ്ത ശരീരങ്ങൾ സ്വീകരിക്കാൻ വേണ്ടിയിട്ട് നിർബന്ധിച്ചു കൊണ്ടിരിക്കും. എന്ത്? ഭൗതിക പ്രകൃതി അഭിലാഷങ്ങൾക്കനുസരിച്ച് ജീവികൾക്കെല്ലാം വിവിധ രൂപങ്ങളിൽ ആകാരം കൈക്കൊണ്ടിട്ടുള്ള ശരീരങ്ങളുണ്ട്. അപ്പൊ നമ്മുടെ ആഗ്രഹങ്ങൾ, അഭിലാഷങ്ങൾ അനുസരിച്ച് ഓരോ ജീവികൾക്കും എന്താണ്? പല രൂപത്തിലുള്ള ശരീരം കൈക്കൊള്ളാനായിട്ട് സാധിക്കും. ബുദ്ധിമാനായ മനുഷ്യൻ ഒരു ശരീര വൈവിധ്യത്തിലല്ല, ആത്മീയ വ്യക്തിത്വത്തിലാണ് ഏകത്വം ദർശിക്കുന്നത്. പക്ഷെ ബുദ്ധിമാനായ മനുഷ്യനറിയാം എന്ത്? ഈ ശരീരത്തിന്റെ വൈവിധ്യത്തിലല്ല, ആത്മീയമായ വ്യക്തിത്വത്തിലാണ് ഏകത്വം ദർശിക്കുന്നത്. ആത്മീയമായ വ്യക്തിത്വത്തിൽ എന്ന് പറയുമ്പോൾ എന്താണ്? ആ ശരീരം നമുക്കറിയാലോ, ആ ചെയ്യുന്ന കർമ്മത്തിനനുസരിച്ച് ആ ശരീരം മാറിക്കൊണ്ടേയിരിക്കും. പക്ഷെ ആത്മാവ് എങ്ങനെയല്ല. ആത്മാവ് പറഞ്ഞു, ആ ശരീരം എന്ന് പറയുന്നത് ആത്മാവിന്റെ പുറന്തോടാണെന്ന് പറഞ്ഞു. ആത്മാവ് എന്ന് പറയുന്നത് എങ്ങനെയാണ്? അതൊരിക്കലും നശിക്കാത്തതാണ്, ശാശ്വതമായിട്ടുള്ളതാണ്. ആ പുറംഭാഗം മാത്രമേ അവിടെ മാറുന്നുള്ളൂ. അതുകൊണ്ട് ബുദ്ധിമാനായ ഒരു മനുഷ്യന് ആ ശരീരത്തിന്റെ വൈവിധ്യങ്ങളിലല്ല, ആത്മീയമായ വ്യക്തിത്വത്തില് ഏകത്വം കാണാൻ സാധിക്കും. കാരണം ശരീരങ്ങൾ മാറിയാലും ആത്മാവ് എല്ലാത്തിലും എന്താണ്? ഒരേ ഒരു ആത്മാവ് തന്നെയാണ്. ഒരു ജീവൻ പന്നിയുടെ രൂപത്തിലായാലും ശരി, ദേവന്റെ രൂപത്തിലായാലും ശരി, അതിൽ സ്ഫുരിക്കുന്ന സർവേശ്വരനായ ഭഗവാന്റെ അംശമായ ആത്മീയ സ്ഫുലിംഗം ഒന്ന് തന്നെയാണ്. അപ്പൊ ഒരു ജീവൻ ഒരു പന്നിയുടെ രൂപം എടുത്തു, പിന്നെ അത് കഴിഞ്ഞിട്ട് ദേവന്റെ രൂപം എടുത്തു. അപ്പൊ രണ്ടിലും ആര് തന്നെയാണുള്ളത്? ആ ജീവാത്മാവ് ഒന്ന് തന്നെയാണുള്ളത്. സർവേശ്വരനായ ഭഗവാന്റെ അംശമായിട്ടുള്ള ആത്മീയ സ്ഫുലിംഗം, അതായത് ആ ജീവാത്മാവ് ഒന്ന് തന്നെയാണ്. ഭഗവത്ഗീത 7:19 പ്രസ്താവിച്ചിരിക്കുന്നതനുസരിച്ച് ഒരു മനുഷ്യൻ ഏറ്റവും പൂർണ്ണനായി തീരുന്നത് വളരെ ജന്മങ്ങളിൽ സമാർജിച്ച സംസ്കാരത്തിന്റെയും വിജ്ഞാനത്തിന്റെയും ഫലമായിട്ടാണ്. ഒരു മനുഷ്യൻ ഏറ്റവും പൂർണ്ണനായി തീരുന്നത് എപ്പോഴാണ്? വളരെ ജന്മങ്ങളിൽ സമാർജിച്ച സംസ്കാരത്തിന്റെയും വിജ്ഞാനത്തിന്റെയും ഫലമായിട്ട്. ഒരു വ്യക്തി പൂർണ്ണനാകുന്നത് കുറേ ജന്മങ്ങളിൽ സമാർജിച്ചിട്ടുള്ള ആ സംസ്കാരത്തിന്റെയും വിജ്ഞാനത്തിന്റെയും ഫലമായിട്ടാണ് ഒരു മനുഷ്യന് പൂർണ്ണത നേടാനായിട്ട് സാധിക്കുന്നത്. പൂർണ്ണനായിട്ട് തീരുന്നത് ഒരു ജന്മത്തിലല്ല, പല ജന്മങ്ങളിലായിട്ട് ആർജിച്ച ആ സംസ്കാരത്തിന്റെയും വിജ്ഞാനത്തിന്റെയും ഫലമായിട്ടായിരിക്കും. അത്തരത്തിലേക്ക് വന്നിട്ടുള്ള മനുഷ്യർ തന്റെ എല്ലാ ഭഗവാനെ സമർപ്പിക്കുന്നു. അങ്ങനെ ഉയർന്നു വന്നിട്ടുള്ള വ്യക്തികൾ എന്ത് ചെയ്യും? തനിക്ക് ഉള്ള എല്ലാതും ആർക്ക് സമർപ്പിക്കും? ഭഗവാന് സമർപ്പിക്കും. അവന്റെ വിജ്ഞാനവും സംസ്കാരവും പൂർണ്ണതയിലെത്തുന്നത് വാസുദേവനിൽ അർപ്പണ ബുദ്ധി ഉണ്ടാകുന്ന അവസരത്തിൽ മാത്രമാണ്. അവന്റെ ആ വിജ്ഞാനവും സംസ്കാരവും പൂർണ്ണതയിലെത്തുന്ന എപ്പോഴാണ്? ഭഗവാനിൽ അർപ്പണ ബുദ്ധി ഉണ്ടാകുന്ന അവസരത്തിലാണ് പൂർണ്ണതയിലെത്തുന്നത്. അപ്പൊ ഭഗവാനില് അർപ്പണ ബുദ്ധി ഉണ്ടാകുന്ന അവസരത്തിലാണ് ഈ വിജ്ഞാനവും സംസ്കാരവും പൂർണ്ണതയിലെത്തുന്നത്. ഭഗവാനില് അർപ്പണ ബുദ്ധി ഉണ്ടാകുക, ഭഗവാനിലേക്ക് എല്ലാം സമർപ്പിക്കുക. അങ്ങനെ ഒരു അവസരം ഉണ്ടാകുമ്പോഴാണ് വിജ്ഞാനവും സംസ്കാരവും പൂർണ്ണതയിലെത്തുന്നത്.
ആത്മീയമായ വ്യക്തിത്വത്തെ കുറിച്ച് അറിവുണ്ടായിട്ടും ഒരുവന് എല്ലാ ജീവികളും പൂർണ്ണമായതിന്റെ അനശ്വരാംശങ്ങളാണെന്നും അവയ്ക്ക് ഒരിക്കലും പൂർണ്ണമായതിന്റെ അവസ്ഥ ലഭ്യമല്ലെന്നും മനസ്സിലായിട്ടില്ലെങ്കിൽ അവൻ വീണ്ടും ഭൗതിക ലോകത്തിലേക്ക് അധിപതിക്കുന്നു. അപ്പൊ ആത്മീയമായ വ്യക്തിത്വത്തെ കുറിച്ച് അറിവുണ്ടായിട്ടും എല്ലാ ജീവാത്മാക്കളും ഭഗവാന്റെ അനശ്വരാംശങ്ങളാണെന്നും പിന്നെ അത് മാത്രമല്ല പൂർണ്ണമായതിന്റെ അവസ്ഥ ലഭ്യമല്ലെന്നും ഒരിക്കലും ഭഗവാന്റെ അംശമാണ് എന്ന് മനസ്സിലാക്കുക. അവയ്ക്ക് ഒരിക്കലും ഭഗവാന്റെ അവസ്ഥ ലഭ്യമല്ല എന്ന് മനസ്സിലായിട്ടില്ലെങ്കിൽ എന്താണ് വീണ്ടും ഈ ഭൗതിക ലോകത്തിലേക്ക് അധപതിക്കുകയാണ് ചെയ്യുന്നത്. എല്ലാ ജീവാത്മാക്കളും ഭഗവാന്റെ അംശമാണ്, പക്ഷെ ഒരിക്കലും എങ്ങനെയല്ല, ഭഗവാന്റെ അതേ നിലയിലല്ല, അളവില് വ്യത്യാസം ഗുണത്തിൽ തുല്യ എന്ന് പറഞ്ഞു അല്ലെ. ഭഗവാന്റെ അംശമാണ്, ഒരിക്കലും എങ്ങനെയല്ല, ഭഗവാന്റെ അവസ്ഥ ലഭ്യമല്ല. ഇത് മനസ്സിലായിട്ടില്ലെങ്കിൽ അവൻ ഭൗതിക ലോകത്തിലേക്ക് അധപതിക്കുകയാണ് ചെയ്യുന്നത്. ബ്രഹ്മജ്യോതിയിൽ ഐക്യം പ്രാപിച്ചവനും അധപതനം സംഭവിക്കുന്നു. അപ്പൊ ബ്രഹ്മജ്യോതിയിൽ ഐക്യം പ്രാപിച്ചാലും എന്ത് സംഭവിക്കും? അധപതനം സംഭവിക്കും. കാരണം ബ്രഹ്മജ്യോതി എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഭഗവാനൊരു രൂപമില്ല എന്ന് വിചാരിക്കുന്നവരാണ്. അപ്പൊ അവിടെ എത്തിയാലും നമ്മൾ പറഞ്ഞു അല്ലെ, കഴിഞ്ഞ മന്ത്രത്തിൽ പറഞ്ഞു ബ്രഹ്മജ്യോതി ഭഗവാന്റെ ആ ബ്രഹ്മത്തെ ആരാധിക്കുന്നവരും ദേവന്മാരെ ആരാധിക്കുന്നവരും രണ്ടുപേരും അന്ധകാരത്തിലേക്ക് പോകുന്നു എന്ന് പറഞ്ഞു. അപ്പൊ ബ്രഹ്മജ്യോതിയിൽ ഐക്യം പ്രാപിച്ചാലും എന്താണ്? അധപതനം തന്നെയാണ്. ഭഗവാന്റെ ദിവ്യ ശരീരത്തിൽ നിന്നും വരുന്ന ആ ബ്രഹ്മജ്യോതി ആത്മീയ സ്ഫുലിംഗങ്ങൾ കൊണ്ട് നിറഞ്ഞതാണ്. അപ്പൊ ആ ബ്രഹ്മജ്യോതി എന്ന് പറയുന്നത് ആത്മീയ സ്ഫുലിംഗങ്ങൾ നിറഞ്ഞതാണ് ബ്രഹ്മജ്യോതി. ഈ സ്ഫുലിംഗങ്ങൾ പ്രത്യേകം അസ്തിത്വമുള്ള ജീവസത്തുകളാണ്. ഈ സ്ഫുലിംഗങ്ങൾ എങ്ങനെയാണ്? പ്രത്യേകം അസ്തിത്വമുള്ള ജീവാത്മാക്കളാണ് ഈ ബ്രഹ്മജ്യോതി എന്ന് പറയുന്നത്. സ്ഫുലിംഗങ്ങള് പ്രത്യേകം അസ്തിത്വമുള്ള ജീവാത്മാക്കളാണ്. ഈ ജീവന്മാർ ചിലപ്പോൾ ഇന്ദ്രിയ സുഖങ്ങളിൽ തൽപരരായിരിക്കും. അപ്പോൾ അവർ ഭൗതിക ലോകത്തിൽ ജനിക്കുകയും ഇന്ദ്രിയങ്ങളുടെ കൽപ്പനകൾ അനുസരിക്കുന്ന വ്യാജപ്രഭുക്കളായി തീരുകയും ചെയ്യുന്നു. അപ്പൊ ചിലപ്പോൾ ഈ ജീവന്മാർ എങ്ങനെയായിരിക്കും? ഇന്ദ്രിയ സുഖങ്ങൾ ആഗ്രഹിക്കുന്നവരായിരിക്കും. അപ്പൊ അവരെന്ത് ചെയ്യും? ഭൗതിക ലോകത്തിൽ ജനിക്കും, ഇന്ദ്രിയങ്ങളുടെ കൽപ്പന അനുസരിക്കുന്ന വ്യാജപ്രഭുക്കളായി തീരുകയും ചെയ്യും. അപ്പൊ ഇവർക്ക് ഇന്ദ്രിയ സുഖത്തിൽ ആഗ്രഹം വരുമ്പോ ഈ ഭൗതിക ലോകത്തില് ജനിച്ച് ആ ഇന്ദ്രിയങ്ങളുടെ കൽപ്പനകൾ അനുസരിക്കുന്ന പ്രഭുക്കന്മാർ അവരുടെ ഇന്ദ്രിയങ്ങളെ സന്തോഷിപ്പിക്കുന്ന രീതിയിലുള്ള പ്രവർത്തികൾ അവര് ചെയ്യും. ഈ മന്ത്രത്തിൽ ഒരു ജീവൻ തന്റെ ഭൗതിക ശരീരവും ഭൗതിക പ്രാണനും ഉപേക്ഷിച്ച് ഭഗവാന്റെ ആത്മീയ സാമ്രാജ്യത്തിലേക്കുള്ള പ്രവേശനം പ്രാർത്ഥിക്കുകയാണ് ചെയ്യുന്നത്. അപ്പൊ ഈ ഒരു മന്ത്രത്തിൽ ഒരു ജീവാത്മാവ് എന്താ പ്രാർത്ഥിക്കുന്നത്? ഭൗതിക ശരീരവും ഭൗതിക പ്രാണനും ഉപേക്ഷിച്ചുകൊണ്ട് ഭഗവാന്റെ ആത്മീയ സാമ്രാജ്യത്തിലേക്ക് പ്രവേശനത്തിന് പ്രാർത്ഥിക്കുകയാണ്. അപ്പൊ ഭൗതികമായിട്ടുള്ള ശരീരവും ഭൗതികമായിട്ടുള്ള പ്രാണനും ഉപേക്ഷിച്ച് ഭഗവാന്റെ ആത്മീയ സാമ്രാജ്യത്തിലേക്ക് ഉള്ള പ്രവേശനത്തിന് പ്രാർത്ഥിക്കുകയാണ് ഈ മന്ത്രത്തില് ചെയ്യുന്നത്. ഭക്തനായ അയാൾ തന്റെ ശരീരം ചുട്ടുചാമ്പലാകുന്നതിന് മുമ്പ് താൻ എന്തെല്ലാം കർമ്മങ്ങളും ത്യാഗങ്ങളും ചെയ്തിട്ടുണ്ടോ അവയെല്ലാം ഭഗവാൻ സ്മരിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. അപ്പൊ ഭക്തനായിട്ടുള്ള ഒരു വ്യക്തി ഈ ശരീരം ചുട്ടുചാമ്പലാകുന്നതിന് മുമ്പ് താൻ എന്തൊക്കെയാണോ ഈ ജന്മത്തില് ഈ ശരീരത്തില് ചെയ്തിട്ടുള്ളത് ആ കർമ്മങ്ങളും ത്യാഗങ്ങളും അതെല്ലാം ഭഗവാൻ സ്മരിക്കണേ എന്നാണ് പ്രാർത്ഥിക്കുന്നത്. ഭഗവത്ഗീത 8:6 പറയുന്നത് യം യം വാപി സ്മരൻ ഭാവം ത്യജത്യന്തേ കളേവരം തം തമേവൈതി കൗന്ദേയ തഥാ തദ്ഭാവ ഭാവിതഃ. ശരീരം ത്യജിക്കുമ്പോൾ ഏതൊരവസ്ഥയെ കുറിച്ചാണ് ഒരാൾ വിചാരിക്കുന്നത് മരണശേഷം അവന് നിശ്ചയമായും അത് ലഭിക്കുന്നു. ഒരു ശരീരം ത്യജിക്കുന്ന സമയത്ത് ഏതൊരവസ്ഥയെ കുറിച്ചാണ് ഒരു വ്യക്തി വിചാരിക്കുന്നത് മരണശേഷം അവന് നിശ്ചയമായിട്ടും ആ ശരീരം തന്നെയാണ് ലഭിക്കുന്നത്. നമ്മള് ഭഗവത്ഗീതയില് ഭരത മഹാരാജാവിന്റെ എക്സാമ്പിൾ വെച്ചിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതായത് മരിക്കുന്ന ജീവിയുടെ വാസനകളെ മനസ്സ് അടുത്ത ജന്മത്തിലേക്ക് എടുത്തുകൊണ്ടു പോകുന്നു. മരണ സമയത്ത് നമ്മൾ എന്താണോ ചിന്തിക്കുന്നത് ആ നമ്മുടെ ചിന്തകളെ മനസ്സ് എന്ത് ചെയ്യാണ്? അടുത്ത ജന്മത്തിലേക്ക് കൊണ്ടുപോകും. ഭൗതിക അഭിലാഷങ്ങൾ കൊണ്ട് മനുഷ്യ മനസ്സ് സാന്ദ്രമായത് കാരണം ആത്മീയ ശരീരത്തോടു കൂടി ആത്മീയ ലോകത്തിൽ പ്രവേശിക്കുന്നതിന് അവനെ തടസ്സപ്പെടുത്തുന്നു. പക്ഷെ എന്താണ് പറയുന്നത്? ആ ഭൗതികമായ അഭിലാഷങ്ങൾ കൊണ്ട് മനുഷ്യ മനസ്സ് സാന്ദ്രമായത് കാരണം എന്താണ്? ആത്മീയ ശരീരത്തോടു കൂടി ആത്മീയ ലോകത്തിൽ പ്രവേശിക്കുന്നതിൽ നിന്ന് അവനെ തടസ്സപ്പെടുത്തും. അപ്പൊ ഈ ഭൗതിക അഭിലാഷങ്ങൾ ഭൗതികമായ ആഗ്രഹങ്ങൾ കൊണ്ട് മനസ്സ് നിറഞ്ഞിരിക്കുന്നത് കൊണ്ട് തന്നെ എന്താ സംഭവിക്കുന്നത്? ആ ആത്മീയ ശരീരത്തോടു കൂടി ആത്മീയ ലോകത്തിലേക്ക് പ്രവേശിക്കുന്നതിൽ നിന്ന് അവനെ തടസ്സപ്പെടുത്തും. അപ്പൊ ആത്മീയ ലോകത്തിലേക്ക് അവന് പ്രവേശിക്കാനായിട്ട് സാധിക്കില്ല, തടസ്സപ്പെടാണ് ചെയ്യുന്നത് അവിടെ.
ഭക്തന്മാർ ഭഗവത് സേവനം ശീലിച്ച് ഭഗവത് പ്രേമം വളർത്തിക്കൊണ്ടുവരുന്നു. മരണസമയത്ത് ഒരു പക്ഷെ ഭഗവത് സ്മരണ ഉണ്ടായില്ലെങ്കിൽ പോലും ഈശ്വരൻ ഭക്തനെ വിസ്മരിക്കുകയില്ല. അപ്പൊ ഭഗവാന്റെ ഭക്തന്മാരാണെങ്കിലോ ഭഗവാന്റെ പ്രേമം വളർത്തിക്കൊണ്ട് ഭഗവത് സ്മരണ ചെയ്തുകൊണ്ട് എപ്പോഴും എന്ത് ചെയ്തുകൊണ്ടിരിക്കും? ഭഗവാനെ ഭജിച്ചുകൊണ്ടേയിരിക്കും. അപ്പൊ അങ്ങനെയാണെങ്കിൽ മരണസമയത്ത് ആ ഭഗവത് സ്മരണ ഒരു ഭക്തൻ ഉണ്ടായില്ലെങ്കിൽ പോലും ഭഗവാൻ ഒരിക്കലും അവനെ വിസ്മരിക്കില്ല, ഭക്തനെ മറക്കുന്നില്ല. ശ്രീല ഭക്തി വിനോദ ഠാക്കൂർ പറയുന്നു, ഒരുവൻ സ്വഭാവ ദൂഷ്യമുള്ളവനാണെന്നിരിക്കലും ഋഷികളുടെ മാർഗത്തിലേക്ക് കടന്നുവെങ്കിൽ ആ ഭക്തനെ നാം അംഗീകരിക്കണം. അപ്പൊ ഒരു വ്യക്തി സ്വഭാവ ദൂഷ്യമുള്ള വ്യക്തിയാണെങ്കിൽ കൂടി ഋഷികളുടെ മാർഗത്തിലേക്ക് കടന്നിട്ടുണ്ടെങ്കിൽ ആ വ്യക്തിയെ നമ്മൾ എന്ത് ചെയ്യണം? അംഗീകരിക്കണമെന്ന് ശ്രീല വിനോദ ഠാക്കൂർ പറയുന്നുണ്ട്. ജീവാത്മാവിന് 2 തരം പ്രവർത്തനങ്ങളുണ്ട്, ആത്മജ്ഞാനത്തിന് വേണ്ടിയും പാലനത്തിന് വേണ്ടി. അപ്പൊ 2 തരത്തിൽ ജീവാത്മാവ് പ്രവർത്തിക്കും. ഒന്ന് ആത്മാവിന്റെ ജ്ഞാനത്തിന് വേണ്ടിയിട്ട്, ഒന്ന് ശരീരപാലനത്തിന് വേണ്ടിയിട്ട്. ഭഗവത് ഭജനപരങ്ങളായ പ്രവർത്തനങ്ങൾക്ക് ആക്കം കൂടുന്തോറും ശരീര പരിരക്ഷണങ്ങളായ പരങ്ങളായ പ്രവർത്തനങ്ങളുടെ അനുപാതം ചുരുങ്ങി വരും. അപ്പൊ ആത്മീയ ജ്ഞാനത്തിന് വേണ്ടി അല്ലെങ്കിൽ ആത്മസാക്ഷാത്കാരത്തിന് വേണ്ടിയിട്ടുള്ള പ്രവർത്തനങ്ങൾ കൂടുന്തോറും എന്ത് വരും? ഭൗതികമായ കാര്യങ്ങൾ അല്ലെങ്കിൽ ശരീരപാലനത്തിന് വേണ്ടിയുള്ള പ്രവർത്തനങ്ങളുടെ അനുപാതം കുറഞ്ഞു വരും. ഒരു നിലയിൽ എത്തുന്നത് വരെ ഇടയ്ക്കിടയ്ക്ക് അയാളിൽ ലൗകികത പ്രത്യക്ഷപ്പെടുന്നത് സ്വാഭാവികമാണ്. അപ്പൊ ഒരു നിലയിൽ എത്തുന്നവരെ സ്വാഭാവികമായിട്ടും എന്തുണ്ടാവും? ഈ ലൗകികത അയാളിൽ ഇടയ്ക്കിടയ്ക്ക് പ്രത്യക്ഷപ്പെട്ടുകൊണ്ടിരിക്കും. അത് സ്വാഭാവികമായിട്ടും ഉണ്ടാകുന്നതാണ്. ഈ ലൗകികത അനന്തമായി തുടർന്നു പോകാൻ സാധ്യതയില്ല. ഇത്തരത്തിലുള്ള ലൗകികത ഒരിക്കലും അനന്തമായിട്ട് തുടർന്നു പോകാനായിട്ട് സാധ്യതയില്ല. കാരണം ഭഗവാന്റെ കാരുണ്യ നിമിത്തം അത്തരം അപൂർണകൾ താമസിയാതെ ഇല്ലാതാകുന്നു. അപ്പൊ ഭഗവാന്റെ കാരുണ്യം കൊണ്ട് ഇത്തരത്തിലുള്ള അപൂർണതകള് താമസിയാതെ ഇല്ലാതാകുന്നു. അപ്പൊ ഒരിക്കലും ഈ ലൗകികത അനന്തമായിട്ട് തുടർന്നു പോകുന്നില്ല. ഭഗവാന്റെ കാരുണ്യം കൊണ്ട് അത്തരത്തിലുള്ള എന്റെ അപൂർണതകളൊക്കെ ഇല്ലാതാകും. അവ്യക്തിഗതവാദികളുടെ കാര്യത്തിൽ ഭഗവത് ഭക്തിക്ക് വേണ്ട സൗകര്യങ്ങൾ നിഷേധിക്കപ്പെട്ടിരിക്കുന്നു. കാരണം അവർ ഭഗവാന്റെ ബ്രഹ്മജ്യോതിസിൽ ആകൃഷ്ടരായി കഴിയുന്നു. അപ്പൊ ഈ അവ്യക്തിഗതവാദികളുടെ കാര്യത്തിൽ എന്താണ്? ഭഗവത് ഭക്തിക്ക് വേണ്ട സൗകര്യങ്ങളെല്ലാം നിഷേധിക്കപ്പെട്ടിരിക്കുകയാണ്. കാരണം അവരെന്താണ്? ബ്രഹ്മജ്യോതിസിലാണ് അവർ ആകൃഷ്ടരായിരിക്കുന്നത്. അപ്പൊ അവ്യക്തിഗതവാദികള് ബ്രഹ്മജ്യോതിസിൽ ആകർഷിക്കപ്പെട്ടിരിക്കുന്നത് കൊണ്ട് തന്നെ അവർക്ക് ഭക്തിക്ക് വേണ്ട സൗകര്യങ്ങളെല്ലാം നിഷേധിക്കപ്പെട്ടിരിക്കുകയാണ്. കാരണം ബ്രഹ്മജ്യോതിസിൽ എന്ന് പറയുമ്പോൾ ഭഗവാനോട് ഭക്തി അല്ല, ഭഗവാൻ ഒരു രൂപമില്ല, ഭഗവാൻ ഒരു പ്രകാശമാണ് എന്ന് ചിന്തിക്കുന്നവരാണത്. അതുകൊണ്ട് തന്നെ അവർക്ക് എന്തുണ്ടാവുന്നില്ല? ഭഗവാന്റെ ഭക്തിക്ക് വേണ്ട സൗകര്യങ്ങളൊക്കെ അവർക്ക് നിഷേധിക്കപ്പെട്ടിരിക്കുകയാണ്. ഭക്തിയുടെ സേവനം 9 വിധത്തിലാണ് പറയുന്നത്. ഏതൊക്കെയാണ്? ശ്രവണം, കീർത്തനം, സ്മരണം, പാദസേവനം, അർച്ചനം, വന്ദനം, സാഖ്യം. 9 തരത്തില് നവവിധ ഭക്തിയെ കുറിച്ച് പറയുന്നു. 9 തരത്തിലാണ് ഭക്തി. ഈ 9ഉം ഒന്നിച്ചോ ഓരോന്നായോ സ്വീകരിച്ച് ഭക്തന് ഭഗവാനുമായി നിത്യസമ്പർക്കം പുലർത്താനായിട്ട് സാധിക്കും. അങ്ങനെ മരണസമയത്ത് ഈശ്വരനെ സ്മരിക്കുവാൻ ഭക്തന് എളുപ്പം സാധിക്കും. അപ്പൊ ഒന്നുകിൽ 9 ഒരുമിച്ച് ചെയ്യാം, അല്ലെങ്കിൽ ഓരോന്നായി ചെയ്തുകൊണ്ടും എന്ത് ചെയ്യാൻ സാധിക്കും? ഭഗവത് സാക്ഷാത്കാരം നേടാനായിട്ട് ഒരു ഭക്തന് സാധിക്കും, അല്ലെങ്കിൽ ഈശ്വരനെ സ്മരിക്കാനായിട്ട് ഒരു ഭക്തന് സാധിക്കും. ഈ 9ൽ ഓരോന്ന് മാത്രം സ്വീകരിച്ച് താഴെ പറയുന്ന ഭക്തന്മാർ പരിപൂർണതയിലെത്താൻ സാധിച്ചിട്ടുണ്ട്. ഇത് ഓരോന്ന് സ്വീകരിച്ചുകൊണ്ട് പരിപൂർണതയിൽ എത്താൻ സാധിച്ച ഭക്തന്മാരെ കുറിച്ചാണ് പറയുന്നത്. നമുക്കറിയാവുന്നതാണ്, ശ്രീമദ് ഭാഗവതത്തിലെ വിശിഷ്ട വ്യക്തിത്വമായ പരീക്ഷിത്ത് മഹാരാജാവ് ശ്രവണ സാധനയിലൂടെ ജന്മസാഫല്യം നേടി. അപ്പൊ പരീക്ഷിത്ത് മഹാരാജാവ് ശ്രവണത്തിലൂടെയാണ് സാക്ഷാത്കാരം നേടിയത്. ഭാഗവതം ഉപദേശിച്ചു കൊടുത്ത ശുകദേവ ഗോസ്വാമി കീർത്തനത്തിലൂടെയും ലക്ഷ്യം പ്രാപിച്ചു. അപ്പൊ ഭഗവാനെ കീർത്തിച്ചുകൊണ്ടാണ് ശുകദേവ ഗോസ്വാമി ലക്ഷ്യസ്ഥാനത്തെത്തിയത്. വന്ദനം വഴി അക്രൂരനും ഉദിഷ്ടമായ ശ്രേയസ് സംബന്ധിച്ച അക്രൂരൻ വന്ദനത്തിലൂടെയും സ്മരണയിലൂടെ പ്രഹ്ലാദ മഹാരാജാവും സാക്ഷാത്കാരം നേടി. അർച്ചനത്തിലൂടെ പൃഥു മഹാരാജാവും പാദസേവനത്തിലൂടെ ലക്ഷ്മി ദേവിയും സാക്ഷാത്കാരം നേടാനായിട്ട് സാധിച്ചു. ദാസ്യത്തിലൂടെ ഹനുമാനും സഖ്യത്തിലൂടെ അർജുനനും ആത്മനിവേദനം വഴി മഹാബലി ചക്രവർത്തിയും അഭിഷ്ട ഫലങ്ങള് നേടി. അപ്പൊ ഓരോരുത്തരും ഓരോ രീതിയിലാണ് ഭഗവാന് സാക്ഷാത്കാരം നേടാനായിട്ട് സാധിച്ചത്. പരീക്ഷിത്ത് മഹാരാജാവിന്റെ മുഖ്യമായ ചോദ്യം ഇതായിരുന്നു: ഒരു മനുഷ്യൻ തന്റെ മരണകാലത്ത് അനുഷ്ഠിക്കേണ്ട കൃത്യം എന്താണ്? ശുകദേവൻ ഉത്തരം പറഞ്ഞു. അപ്പൊ ഒരു മനുഷ്യൻ തന്റെ മരണകാലത്ത് അനുഷ്ഠിക്കേണ്ട
അനുഷ്ഠിക്കേണ്ട കൃത്യം എന്താണെന്നാണ് പരീക്ഷിത് മഹാരാജാവ് ശുകദേവ ഗോസ്വാമിയോട് ചോദിക്കുന്നത്. അപ്പൊ എന്താ പറഞ്ഞത്? തസ്മാത് ഭാരത ഭഗവാൻ രോഹരി ഭയം തസ്മാത് ഭാരത സർവാത്മാ ഭഗവാനീശ്വരോ ഹരി ശ്രോതവ്യ കീർത്തിതവ്യശ്ച സ്മർത്താവ്യശ്ചേത്സദാ ഭയം. എന്താ പറയുന്നത് ഇവിടെ? എല്ലാ വ്യാകുലകളിൽ നിന്നും മോചനം ലഭിക്കുന്നതിന് ആഗ്രഹിക്കുന്ന ഓരോ മനുഷ്യനും എപ്പോഴും സർവേശ്വരനും സർവപാപഹരനും സർവ്വജീവികളുടെയും അന്തരാത്മാവുമായ ഭഗവാന്റെ കഥകൾ കേൾക്കണം, കീർത്തനം ചെയ്യണം, സ്മരിക്കുകയും വേണം. 2-ാം അധ്യായം 2-ാം സ്കന്ധം 1-ാം അധ്യായം 5-ാമത്തെ ശ്ലോകത്തിൽ പറയുന്നതാണ്. എന്താണ്? എല്ലാ വ്യാകുലതകളിൽ നിന്നും മോചനം ലഭിക്കാൻ ആഗ്രഹിക്കുന്ന ഓരോ മനുഷ്യനും. അപ്പൊ നമ്മള് ഭൗതികമായിട്ടുള്ള നമ്മൾ എല്ലാ തരത്തിലുള്ള വ്യാകുലതകളിൽ നിന്നും മോചനം ആഗ്രഹിക്കുന്നവരാണെങ്കിൽ എന്ത് ചെയ്യണം? എപ്പോഴും ആ സർവേശ്വരൻ എങ്ങനെയാണ്? പാപഹരനും സർവ്വജീവികളുടെയും അന്തരാത്മാവുമായിട്ടുള്ള ഭഗവാന്റെ കഥകൾ കേൾക്കണം, കീർത്തനം ചെയ്യണം, സ്മരിക്കണം. ഭഗവാന്റെ കഥകൾ കേൾക്കണം, കീർത്തനം ചെയ്യണം, സ്മരിക്കണമെന്ന് ഭാഗവതത്തില് പറയുന്നുണ്ട്. എങ്ങനെയാ? ഭൗതികമായിട്ടുള്ള എല്ലാ വ്യാകുലകളിൽ നിന്നും മോചനം നേടാൻ ആഗ്രഹിക്കുന്നവര് ഭഗവാന്റെ കഥകൾ കേൾക്കുക, കീർത്തിക്കുക, സ്മരിക്കുക എന്ന് ഭാഗവതത്തില് 2-ാം സ്കന്ധം 1-ാം അധ്യായം 5-ാം ശ്ലോകത്തില് പറയുന്നു. ഇന്നത്തെ മനുഷ്യ സമൂഹം പൊതുവെ രാത്രികാലങ്ങളിൽ നിദ്രയെയും നാരിയെയും സേവിക്കുന്നതിലും പകൽ സമയങ്ങളിൽ കുടുംബരക്ഷണത്തിനു വേണ്ടി കഴിയുന്നിടത്തോളം ധനം സമ്പാദിക്കുന്നതിലും വ്യാപൃതരായിരിക്കുന്നു. ഭഗവാനെ കുറിച്ച് അറിയുന്നതിനോ സംസാരിക്കുന്നതിനോ പോലും മനുഷ്യർക്ക് സമയം കിട്ടുന്നില്ല. പക്ഷെ ഇന്നത്തെ മനുഷ്യ സമൂഹത്തിന്റെ പ്രത്യേകത എന്താണ്? രാത്രികാലങ്ങളിൽ നിദ്രയെയും നാരിയെയും സേവിക്കുക, പകൽ സമയത്ത് കുടുംബത്തിന് വേണ്ടിയിട്ട് കുറെ ധനം സമ്പാദിക്കുക. അതിലാണ് കൂടുതൽ എന്ത് ചെയ്യുന്നത്? ഫോക്കസ് ചെയ്യണം, അല്ലെങ്കിൽ വ്യാപൃതരായിരിക്കുന്നത്. ഭഗവാനെ കുറിച്ച് അറിയാനോ സംസാരിക്കാനോ ഉള്ള സമയവും മനുഷ്യർക്ക് കിട്ടുന്നില്ല. അതിനൊന്നും അവർക്ക് സമയമില്ല. ഉപനിഷത്തുക്കൾ, വേദാന്ത സൂത്രങ്ങൾ, ഭഗവത്ഗീത, ശ്രീമദ് ഭാഗവതം എന്നീ വേദഗ്രന്ഥങ്ങളിലെല്ലാം ഭഗവാൻ എല്ലാറ്റിലും വെച്ച് പരമശ്രേഷ്ഠനാണെന്നും ബോധേന്ദ്രിയവാനാണെന്നും പ്രസ്താവിച്ചിരിക്കുന്നു. അപ്പോ ഈ പറഞ്ഞ ഉപനിഷത്തുകള്, വേദാന്ത സൂത്രങ്ങള്, ഭഗവത്ഗീത, ശ്രീമദ് ഭാഗവതം എല്ലാ വേദങ്ങളിലും ഭഗവാനാണ് എല്ലാറ്റിലും വെച്ച് പരമശ്രേഷ്ഠനെന്നും ബോധേന്ദ്രിയവാനാണെന്നും പറഞ്ഞിരിക്കുന്നു. ബോധേന്ദ്രിയവാനാണെന്നും പ്രസ്താവിച്ചിരിക്കുന്നു. ഭഗവത് സേവനം പരിശീലിക്കാത്ത ഒരുവന് പ്രാണപ്രയാണ കാലത്ത് ശരീരം അസ്വസ്ഥമായിരിക്കെ ഭഗവാനോട് തന്റെ ത്യാഗമായ സേവനങ്ങളെ സ്മരിക്കണമെന്ന് പ്രാർത്ഥിക്കാൻ എങ്ങനെ കഴിയും? അപ്പൊ ഭഗവാന്റെ സേവനം ചെയ്ത് പരിശീലിക്കാത്ത ഒരു വ്യക്തിക്ക് ആ പ്രാണം പോകുന്ന സമയത്ത് എപ്രകാരമാണ്, ഇങ്ങനെ അസ്വസ്ഥനായിരിക്കുന്ന സമയത്ത് എപ്രകാരമാണ് ഭഗവാനോട് പ്രാർത്ഥിക്കാൻ സാധിക്കുന്നത്? തന്റെ ത്യാഗമായ സേവനങ്ങള് സ്മരിക്കണമെന്ന് പ്രാർത്ഥിക്കാൻ എങ്ങനെയാണ് സാധിക്കുന്നത്? തന്റെ ത്യാഗമയമായിട്ടുള്ള പ്രവർത്തനങ്ങള് എങ്ങനെ സ്മരിക്കാനായിട്ട് പ്രാർത്ഥിക്കാനായിട്ട് കഴിയും? ത്യാഗം എന്നത് ഇന്ദ്രിയങ്ങളുടെ താല്പര്യം നിഷേധിക്കലാണ്. ത്യാഗം എന്ന് പറഞ്ഞാൽ എന്താണ്? നമ്മൾ ആഗ്രഹമുള്ള കാര്യം ത്യജിക്കുക, അതാണ് പറയുന്നത്. നമ്മുടെ ഇന്ദ്രിയങ്ങളുടെ താല്പര്യത്തിനെ നിഷേധിക്കുക. അപ്പൊ നമുക്കിപ്പോ ഐസ്ക്രീം കഴിക്കണം തോന്നണമെങ്കിൽ നമ്മളത് കഴിക്കാതിരിക്കുക. അപ്പോഴാണ് അത് എന്താവുന്നത്? ത്യാഗമാകുന്നത്. ഈ വിദ്യ അവൻ പഠിക്കുന്നത് ജീവിച്ചിരിക്കുമ്പോൾ തന്റെ ഇന്ദ്രിയങ്ങളെ ഭഗവത് ഉപാസനയ്ക്കായി വിനിയോഗിച്ചുകൊണ്ടാണ്. അപ്പൊ ഇത് എങ്ങനെയാ പഠിക്കാൻ സാധിക്കുന്നത്? നമ്മുടെ ഇന്ദ്രിയങ്ങള് ഭഗവാന്റെ ഉപാസനയ്ക്കായി ഉപയോഗിച്ചുകൊണ്ട് ആണ് നമുക്കിത് ചെയ്യാനായിട്ട് സാധിക്കും. നമ്മുടെ ഇന്ദ്രിയങ്ങള് ഭഗവാന്റെ ഉപാസനയ്ക്കായിട്ട്, അല്ലെങ്കിൽ ഭഗവാനെ സന്തോഷിപ്പിക്കാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുമ്പോഴാണ് നമുക്കത് സാധിക്കുന്നത്. ജീവിതത്തിൽ അനുഷ്ഠിക്കപ്പെടുന്ന പരിശീലനത്തിന്റെ ഫലങ്ങൾ മൃത്യു മുഹൂർത്തത്തിൽ അവന് പ്രയോജനപ്പെടുത്തുവാൻ സാധിക്കും. അപ്പൊ ജീവിതത്തില് അനുഷ്ഠിച്ചു വരുന്ന ഇത്തരത്തിലുള്ള പരിശീലനങ്ങൾ മുഴുവനും നമുക്ക് എവിടെ പ്രയോജനപ്പെടുത്താൻ സാധിക്കും? മരണത്തിന്റെ സമയത്ത് നമുക്ക് പ്രയോജനപ്പെടുത്താൻ സാധിക്കും. അപ്പൊ നമ്മളിപ്പോ ചെയ്യുന്നത് മുഴുവനും നമുക്ക് എവിടെയാണ് നമുക്ക് ഉപയോഗം വരുന്നത്? മരണസമയത്ത് നമുക്ക് ഉപയോഗപ്പെടുത്താനായിട്ട് സാധിക്കുന്ന പറയാണ്. അപ്പൊ നിർബന്ധമായിട്ട് മുറുക്കി പിടിച്ച് നമ്മൾ എന്ത് ചെയ്തു പോകാം? നാമം ജപിച്ചു പോകാം, ഭഗവാനെ സ്മരിച്ചും കീർത്തിച്ചും പോക, അല്ലെ? പിന്നെന്താണ്? ശ്രവിക്കുക, ശ്രവണം, കീർത്തനം, സ്മരണം, ഇത് മൂന്നും പോക. അപ്പൊ നമുക്ക് ഇതൊക്കെ ഉപയോഗം വരുന്ന ഒരു സമയമുണ്ട്, അല്ലെ? ഏതാണ് പറഞ്ഞത്? ആരോഗ്യ സമയത്ത് മരണസമയത്ത്
അപ്പൊ നമുക്ക് എന്ത് മനസ്സിലായി? നമ്മൾ ത്യാഗം ചെയ്യണം ഭഗവാന് വേണ്ടി. നമ്മളെ ഇന്ദ്രിയങ്ങൾക്ക് സന്തോഷം കിട്ടുന്ന കാര്യങ്ങൾ നമ്മൾ ത്യജിക്കണം, എന്നാലും ത്യാഗമാവുണ്ട് അല്ലെ? അപ്പൊ ഭഗവാന് വേണ്ടി നമ്മൾക്ക് അന്നേരം ക്ലാസ് കഴിയട്ടെ. സ്മരിച്ചിടും എന്തെങ്കിലും നമ്മൾ ചെയ്താലേ, ഭഗവാന് വേണ്ടി ചെയ്താലേ നമുക്ക് ആ സമയത്ത് എന്ത് പറയാൻ സാധിക്കുള്ളൂ? ഞാൻ ചെയ്ത കൃത്യങ്ങൾ പറയാൻ പറ്റുള്ളൂ. അല്ലേ? അത് ആരോഗ്യ സമയത്ത് ചെയ്തെങ്കിലല്ല പറ്റുള്ളൂ മാതാജി. ഹരേ കൃഷ്ണ. പിന്നെ ചെയ്യാൻ പറ്റുകയല്ലോ. ഇപ്പൊ നമുക്ക് ജീവിച്ചിരിക്കുമ്പോ നമ്മൾ ആഗ്രഹിക്കുന്നെല്ലാം നടക്കണ്ടേ? ജീവിച്ചിരിക്കുമ്പോ നല്ല കാര്യങ്ങൾ ചെയ്യുക അല്ലേ മാതാജി? ഇരിക്കുമ്പോ നമ്മൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങളെല്ലാം നടക്കണ്ടേ? ഒരു സംശയമുണ്ട് മാതാജി. നല്ല കാര്യങ്ങൾ എന്ന് പറഞ്ഞാൽ നമുക്ക് തോന്നുന്ന കാര്യങ്ങളല്ല നല്ല കാര്യങ്ങൾ. ഭഗവാനെ കുറിച്ച്, ഭഗവാന് വേണ്ടിയുള്ള നല്ല കാര്യങ്ങൾ. നല്ല കാര്യങ്ങൾ ഉദ്ദേശിക്കുന്നത് നമുക്ക് സന്തോഷം തരുന്ന കാര്യങ്ങളല്ല നമ്മൾ അവിടെ ചെയ്യേണ്ടത് അല്ലെ? നല്ല കാര്യങ്ങൾ പറഞ്ഞാല് ഭഗവാന് സന്തോഷം ഉണ്ടാവണം, ഗുരുവിനെ സന്തോഷിപ്പിക്കുന്നതായിരിക്കണം. നമ്മൾ ചെയ്യുന്ന വ്യക്തി ഉണ്ടാവല്ലോ, നല്ല കാര്യം എന്ന് പറയുമ്പോൾ ആരെങ്കിലും ബന്ധപ്പെട്ടായിരിക്കില്ല ചെയ്യുന്നത്, അവർക്ക് ഗുണമുള്ളതായിരിക്കണം അല്ലെ? അല്ലാണ്ട് നമുക്ക് ഗുണം ഉണ്ടാവണതോ നമുക്ക് സന്തോഷം കിട്ടുന്ന കാര്യങ്ങളല്ല ചെയ്യേണ്ടത്. എന്താണ്? മറ്റുള്ളവർക്ക് കൂടി ഗുണകരമായ കാര്യങ്ങൾ. ഭക്തന്മാരെ സന്തോഷിപ്പിക്കുന്നത്, ഭഗവാനെ സന്തോഷിപ്പിക്കുന്നത്, ഗുരുവിനെ സന്തോഷിപ്പിക്കുന്നത്, അതാണ് നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങൾ. ഭക്തിയുടെ ഞാൻ ചെയ്യുന്നതല്ല, അങ്ങനെയാണ് നമ്മൾ ചെയ്യേണ്ടത്. ഞാൻ ഞങ്ങൾക്കൊക്കെ വേണ്ടിട്ട് ഞങ്ങൾക്ക് അറിവ് തരല്ലേ മാതാജി. അങ്ങനെ ചെയ്യുന്നതായിരിക്കണം നമ്മൾ. അപ്പൊ നമുക്ക് പ്രാർത്ഥിക്കേണ്ടത് ഇതാണ്. നമുക്ക് കൃത്യങ്ങൾ, നമ്മൾ സ്വന്തമായിട്ട് ചെയ്യുന്ന കൃത്യങ്ങൾ എന്ന് പറയുമ്പോൾ നമ്മൾ ത്യാഗം ചെയ്യുക. അതായത് നമ്മളെ സന്തോഷിപ്പിക്കാനോ നമ്മുടെ ഇന്ദ്രിയങ്ങളെ സന്തോഷിപ്പിക്കുന്നതാവരുത് നമ്മൾ ചെയ്യുന്നത്. നമ്മൾ എങ്ങനെയായിരിക്കണം? ഭഗവാനെ സന്തോഷിപ്പിക്കണം. നമ്മൾ ത്യജിക്കണം. ഇപ്പൊ നമ്മള് എന്താ പറയാ, ഇപ്പൊ നമ്മൾ ചെയ്യുന്ന നാമം ജപിക്കുന്നത് ശരിക്കും അത് ആർക്ക് വേണ്ടിയിട്ടാ ചെയ്യുന്നത്? ഭഗവാന് വേണ്ടിയിട്ട്. ഭഗവാന് വേണ്ടി. ഭഗവാന് വേണ്ടിയിട്ട്. ഭഗവാനെ പ്രാർത്ഥിച്ച് നമുക്ക് നമുക്ക് വേണ്ടിയിട്ട് പ്രാർത്ഥിക്കാം. മാതാജി ഇപ്പൊ നമ്മൾ ചെയ്യുന്നതെല്ലാം നമുക്ക് വേണ്ടിയാ. നമുക്ക് വേണ്ടിയിട്ട്. ഇപ്പൊ ചെയ്യുന്നതെല്ലാം നമുക്ക് വേണ്ടി. നമുക്ക് വേണ്ടിയിട്ടാണ് നമ്മളൊക്കെ ചെയ്യുന്നത്. എല്ലാം നമുക്ക് വേണ്ടി. ഭഗവാനെ പ്രാർത്ഥിക്കുന്നത് ഇപ്പം ഭഗവാനോടൊന്നും ചോദിക്കുന്നില്ല. അല്ല, അതൊന്നും ബാധകല്ല മാതാജി. നമുക്ക് എത്ര അറിയാം, നമ്മളിപ്പൊ ചെയ്യുന്നത് എല്ലാ കാര്യങ്ങളും നമുക്ക് വേണ്ടിട്ടാ. നമ്മള് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളിപ്പോ നാമം ജപിക്കുന്നത് കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ഇനി നമുക്ക് അടുത്ത ജന്മം മനുഷ്യനായിട്ട് ജനിക്കാം, ഒന്നില്ലെങ്കിൽ മൃഗമായിട്ട് പോവാതിരിക്കാം, അങ്ങനെയൊക്കെ വിചാരിച്ചിട്ട് നമ്മൾ നാമം ജപിക്കുന്നത് അല്ലേ മാതാജി? ഇതുവരെ അങ്ങനെ ജപിക്കാൻ തുടങ്ങിയിട്ടില്ല. ഇപ്പം ഭഗവാനെ പ്രാർത്ഥിക്കുന്ന പറയാം, എന്റെ ഭഗവാനെ എന്റെ ഭർത്താവ് സുഖമായിട്ടിരിക്കണം, എന്റെ കുഞ്ഞുങ്ങൾക്ക് നല്ലത് വരുത്തണേന്നാ പറയുന്നത്. അപ്പൊ നമ്മൾ വാങ്ങിക്കുക, അല്ല നമ്മളൊന്നും ചെയ്യുന്നില്ല ഇതുവരെ എന്നെ സംബന്ധിച്ചിടത്തോളം. നമ്മൾ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്നത് ഞാൻ അങ്ങനെ വ്യക്തിപരമായി പ്രാർത്ഥിച്ചു, സർവ്വ ഐശ്വര്യങ്ങളും തരണേ ഭഗവാനെ, കുട്ടികൾക്ക് നല്ലത് വരുത്തണമേന്ന്. നമ്മൾ ആരും ഇപ്പൊ ഭഗവാന് വേണ്ടിട്ട് ഒന്നും നമ്മൾ നമുക്ക് വേണ്ടി തന്നെയാ ഇപ്പൊ ചെയ്യുന്നത്. നമ്മൾ പോയിട്ടില്ല. നമ്മൾ ആരും മാതാജി പറഞ്ഞ സത്യമാണ്. സേവനം ചെയ്യണം, സേവനം ചെയ്യണം. ചെയ്തിട്ട് ആരും ചെയ്തിട്ടില്ല. ഇപ്പൊ നമ്മളെല്ലാവരും നമ്മളെ സുഖവും സൗകര്യവും സന്തോഷമൊക്കെ നോക്കിക്കൊണ്ടാണ് നമ്മളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. മാതാജി ക്ലാസ് പോലും അത് നോക്കിയാ ചെയ്യുന്നത്. നമ്മൾ അത്താഴം വെക്കേണ്ട സമയം നോക്കിയിട്ടാ നമ്മൾ ക്ലാസ്സിന് ഇരിക്കുന്ന പോലും. നമ്മളെ സമയവും സന്തോഷവും അതൊക്കെ നോക്കിയിട്ട് നമുക്ക് എങ്ങനെയാണോ നമ്മളെ സൗകര്യത്തിനനുസരിച്ച് നമ്മള് ഭഗവാന് വേണ്ടിട്ട് നമ്മൾ ചെയ്ത് തുടങ്ങിയിട്ടില്ല. പക്ഷെ നമ്മള് ഇങ്ങനെ ചെയ്ത് വരുമ്പോ നമ്മൾ അവിടേക്ക് എത്തും. മാതാജി ഒരു ഡൗട്ട് ചോദിച്ചോട്ടെ മാതാജി? ഹരേ കൃഷ്ണ. നമ്മൾ അമ്പലത്തില് പൂ കൊണ്ട കൊടുക്കുന്നു, മാല കെട്ടി കൊടുക്കുന്നു, നെയ്വിളക്ക് എല്ലാം നിറച്ച് ഭക്തന്മാർക്ക് കൊടുക്കുന്നതെല്ലാം ഭഗവാന് വേണ്ടിയിട്ടല്ലേ? അമ്പലങ്ങളിലെല്ലാം സേവനം ചെയ്യുന്നുണ്ട്. ഞാനൊക്കെ വ്യാഴാഴ്ച പോയിട്ട് എല്ലാം ചെയ്യുന്നുണ്ട് ശ്രീ മഹാവിഷ്ണു ക്ഷേത്രത്തില്. അത് നമുക്ക് വേണ്ടിയിട്ടല്ല, അല്ല ഭഗവാന് വേണ്ടിയിട്ടല്ലേ? ഇല്ല മാതാജി, നമുക്ക് വേണ്ടി നമ്മളത് ചെയ്യുന്നേ. നമ്മളെ മനസ്സിൽ എന്തെങ്കിലും ഒരു കാര്യങ്ങൾ ഓർത്തോണ്ടല്ലേ മാതാജി ഭഗവാന്റെ അടുത്ത് സങ്കടങ്ങളും പറഞ്ഞിട്ട് ഇതൊക്കെ പോയി ചെയ്യുന്നത്? ഇപ്പൊ നമ്മൾ നമുക്ക് വേണ്ടിട്ടാ ചെയ്യുന്നത്. നമ്മൾ ഭഗവാന്റെ ലെവലിൽ ഭഗവാൻ ചെയ്യുന്നില്ല. നമ്മൾ ആദ്യം പോലെ ശീലിച്ചിരിക്കുന്ന അങ്ങനെയാ. ഞങ്ങള് വർഷങ്ങളായിട്ട് ഇപ്പോഴല്ലേ 5-6 മാസം ആയുള്ളൂ ഇതൊക്കെ അറിയാൻ തുടങ്ങിയിട്ട്. നമ്മള് നേരത്തെ പോലെ ശീലിച്ചിരിക്കുന്നത്, നമ്മളെ പഠിപ്പിച്ചിരിക്കുന്നതും അങ്ങനെയാ. നമ്മൾ സമയം എടുക്കും. നമ്മൾ പതുക്കെ ചെയ്ത് ഇപ്പൊ നമുക്കൊന്നും ഇല്ലാത്ത ഒരു അവസ്ഥയിൽ നമ്മൾ എത്തും. അതായത് നമുക്കൊന്നും തോന്നാത്ത, അല്ലെങ്കിൽ അങ്ങനത്തെ ഒന്നും ഇല്ലാത്ത. ഇപ്പൊ നമുക്കൊരാൾ വിഷമം പറഞ്ഞാൽ നമുക്ക് ദേഷ്യം വന്നാൽ നമുക്ക് ദേഷ്യം വരും. നമ്മളൊരാൾ ചീത്ത പറഞ്ഞാൽ നമുക്ക് വിഷമം വരും. ഇതൊന്നും ഇല്ലാത്ത നമുക്കൊരു അവസ്ഥയിൽ എത്തും. അപ്പോഴല്ലേ നമ്മള് ആ ഒരു
എന്താ പറയാ ആ ഒരു ലെവലിലേക്ക് മാറുന്നത്. മഹാത്മാക്കളാവ് അല്ലെങ്കിൽ തീന്ദ്രിയവാദികൾ നമ്മൾ ആ ഒരു ലെവലിലേക്ക് ഇപ്പൊ നമുക്ക് മാതാജി അത് കുറെ വർഷങ്ങളായി വരുമല്ലേ നമ്മൾ അതിലേക്ക് എത്താനായിട്ട്. വർഷങ്ങള് ചിലപ്പോ ജന്മങ്ങൾ എടുക്കും മാതാജി, പറയാൻ പറ്റും. ഈ ജന്മത്ത് നടക്കും തോന്നില്ല മാതാജി. ഇപ്പൊ നമ്മള് ഓരോ പ്രശ്നങ്ങൾ ഇറക്കി മാതാജിനെ ഞങ്ങൾക്ക് ഗുരുവായി കിട്ടട്ടെ. ഹരേ കൃഷ്ണ മാതാജി, ഞാൻ ഒന്ന് ചോദിച്ചോട്ടെ? ചോദിക്കാൻ പാടുണ്ടോന്ന് എനിക്കറിയില്ല. ഇപ്പൊ മാതാജിക്ക് ഇങ്ങനെയുള്ള ഇതെല്ലാം പോയി അങ്ങനെ തോന്നുന്നുണ്ടോ? ഇല്ല മാതാജി, ആർക്ക് പോണത്, എങ്ങനെ പോണത് ഇത്ര പെട്ടെന്ന്? നമ്മളൊക്കെ നമുക്ക് സ്വന്തം കാര്യങ്ങളെ പറ്റിയുള്ള ചിന്തകളെല്ലാം പോയി അങ്ങനെ അവിടെയൊന്നും പറ്റത്തൊന്നുമില്ല. ഹരേഷ്ണ മാതാജി, ഇത് ആർക്കും പെട്ടെന്ന് സാധിക്കില്ല. നമുക്ക് ആർക്കും പെട്ടെന്ന് നടക്കില്ല. കുറേ സമയം, വർഷങ്ങൾ, കൊല്ലങ്ങൾ, ജന്മങ്ങൾ എടുക്കുക. പക്ഷെ ഞാൻ അടുത്ത ജന്മത്തിൽ നിങ്ങൾ എന്നെ പ്രതീക്ഷിക്കണ്ടായിരുന്നു കേട്ടോ. മാതാജീനെ പിന്നാലെ പോരും ഞങ്ങള്. മാതാജിക്ക് ഭാഗ്യമുണ്ട്, മാതാജിയുടെ ഫാമിലി ഇതിനൊപ്പം നിൽക്കുന്നുണ്ടല്ലോ. അപ്പൊ നമ്മള് മാതാജിക്ക് ഫാമിലി സപ്പോർട്ട് ഭയങ്കരമാണ് അല്ലേ മാതാജി? ഫാമിലി സപ്പോർട്ട് ഭയങ്കരമാണല്ലേ? ഹരേഷ്ണ മാതാജി, അപ്പൊ നമ്മള് ചെയ്യുന്ന പോലെ നന്നായിട്ട് ഇപ്പൊ ചെയ്യുന്ന പോലെ ചെയ്ത് പോകാം. നമ്മൾ പറയില്ലേ നാമജപവും ഭാഗവത ശ്രവണവും, അത് ചെയ്താൽ നമ്മൾ പോലും അറിയില്ല നമുക്ക് മാറ്റം. ഇപ്പൊ നമ്മൾ ആദ്യം തുടങ്ങിയപ്പോ നമ്മൾ കരുതി കൂട്ടിയിട്ടല്ലല്ലോ ഇങ്ങനെ മാറിയത്, അറിയാണ്ട് വന്ന മാറ്റാണ് നമ്മളിത് അല്ലെ? അപ്പൊ അതേപോലെ തന്നെ നമ്മളിൽ അറിയാണ്ട് തന്നെ മാറ്റം വന്നുകൊണ്ടിരിക്കും. പുറകെ വരാവുന്ന 7:30 മണിയാകുമ്പോ നമുക്ക് ക്ലാസ്സിൽ കയറണം. എത്ര തിരക്കുണ്ടെങ്കിലും 8:30 മണി വരെ ക്ലാസ്സിൽ ഇരിക്കണം എന്നുള്ള ആ ഒരു ചിന്തയിലാണ് നമ്മള്. അതെ, അപ്പൊ നമുക്ക് എങ്ങനെ ക്ലാസ്സിൽ അറ്റൻഡ് ചെയ്യണമെന്നില്ല ആ ഒരു ഇത് ആദ്യം മുതലേ വന്നു കഴിഞ്ഞു. അപ്പൊ നമുക്ക് എന്താ വെച്ചാൽ മാറ്റം വരും. നമ്മൾ അറിയാതെ തന്നെ നമ്മൾ മാറും. നമ്മൾ അറിയില്ല അതൊന്നും. ഇപ്പൊ നമ്മൾ പറഞ്ഞില്ലേ ഭാഗവത രാവിലെ എഴുന്നേൽക്കാത്തവര് രാവിലെ എഴുന്നേൽക്കണം. നമ്മൾ ആരും കരുതി കൂട്ടി ചെയ്തതല്ല, അതൊക്കെ ഓട്ടോമാറ്റിക് സംഭവിച്ചു പോണതാണ് അതൊക്കെ. ഇപ്പൊ നമ്മൾ ഈ ക്ലാസ്സിൽ ഇപ്പം മാതാജി ചെയ്യുന്ന ഇതെല്ലാം സേവനം തന്നെയല്ലേ ശരിക്ക് പറയാന്ന് വെച്ചാല്? ഹരേഷ്ണ മാതാജി, പക്ഷെ നമ്മളല്ല ഇതൊന്നും എടുക്കുന്ന ആള്, ഭഗവാനാണ് ഇതൊക്കെ നോക്കുന്നത്. മാതാജി, ഞാൻ അറിയാതെ എന്നെ ആരോ ചേർത്ത, എനിക്കറിയത്ത് പോലും ഇങ്ങനെ ഒരു സംഭവങ്ങൾ ഉണ്ടെന്ന് പോലും എനിക്കറിയത്തില്ലായിരുന്നു. എന്റെ ചേച്ചി വിളിച്ചേച്ച് പറഞ്ഞു, പക്ഷെ ഇങ്ങനെ ഞാൻ ഇട്ടിട്ടുണ്ട്, നീ ഒന്ന് ജോയിൻ ചെയ്തേക്കണേന്ന് പറഞ്ഞു. ഞാനോർത്ത് എന്ത് വന്നിച്ചും പറഞ്ഞു ഭഗവത്ഗീത പഠിപ്പിക്കുമെന്ന് പറഞ്ഞപ്പോ ഞാൻ പറയാം ശരിയെന്ന് പറഞ്ഞു. ഞാൻ വന്നു, പക്ഷെ പുള്ളിക്കാരി വന്നില്ല. അപ്പൊ പറഞ്ഞു നിനക്ക് അനുഗ്രഹം കിട്ടി, എനിക്ക് അതും കിട്ടിയില്ല എന്ന്. അത്രേ അറിയത്തുള്ളൂ. ഇവിടെ മാതാജി എന്റെ മോളാണ് ഈ ക്ലാസ്സിൽ കയറാനായിട്ട് നിന്നത്. പക്ഷെ ഞാൻ ഈ ലിങ്ക് കയറിയെങ്കിൽ എനിക്ക് ഇതിൽ തുടരാൻ പറ്റുമെന്ന് കരുതിക്കൊണ്ടല്ലേ കരുതി. പക്ഷെ എന്റെ മോൾക്ക് പിന്നെ കയറാൻ പറ്റില്ല. ഫോണിൽ സൂം ഡൗൺലോഡ് ആവുന്നില്ല. എനിക്ക് മാത്രമാണ് ഇപ്പൊ കയറാൻ പറ്റിയത്. നമ്മളപ്പോ ഇത്ര ചിന്തിക്കും. ഈ 17ാമത്തെ പ്രാർത്ഥന എല്ലാവരും മനസ്സിലുണ്ടാവണം. ഇടയ്ക്കിടയ്ക്ക് നമ്മൾ ഓർമ്മിക്കേണ്ട പ്രാർത്ഥന അത്. കാരണം നമ്മൾ ചെയ്യുന്ന കൃത്യം നമ്മളിപ്പൊ ഈ കളിച്ചും ചിരിച്ചും പോണതല്ല, ഒരു സമയം നമുക്ക് ഫേസ് ചെയ്യേണ്ടതാണ് എല്ലാവർക്കും. മാതാജി, ആ 17ാമത്തെ മന്ത്രം, ഈ ശരീരം ഭസ്മായി തീരട്ടെ, പ്രാണവായു പ്രപഞ്ചത്തിൽ അലിഞ്ഞു ചേരട്ടെ, അല്ലയോ ഭഗവാനെ എന്റെ എല്ലാ കൃത്യങ്ങളെയും അങ്ങ് ഓർക്കണമേ, ഞാൻ അങ്ങയ്ക്ക് വേണ്ടി ചെയ്തതെല്ലാം അങ്ങ് ഓർക്കണമേ. അങ്ങനെയാണോ എഴുതേണ്ടത്? ഇത് എഴുതേണ്ടതല്ല മാതാജി, ഇത് മനസ്സിൽ ആ സമയത്ത് ആരാ മാതാജി ഇത്രയും ഓർക്കാൻ വേണം? ആരെ കൊണ്ടാവില്ല. അല്ല, നമ്മുടെ കർമ്മങ്ങളെന്ന് എഴുതിയാൽ മതിയോ? അതോ നമ്മൾ ഓർത്തില്ലെങ്കിലും നമ്മൾ ഇത്രയും ചെയ്ത ഭഗവാൻ ഓർക്കും. അതും പറഞ്ഞില്ല അതില്, നമ്മൾ ഓർത്തില്ലെങ്കിൽ ഭഗവാൻ ഓർക്കും അത്. അപ്പൊ നമ്മൾ എന്ത് ചെയ്യണം? നമ്മളത് ചെയ്താൽ നമുക്ക് ഓർമ്മ വരും. പക്ഷെ നമ്മൾ ചെയ്തു പോണം. കാരണം ആ ഒരു സമയം ഫേസ് ചെയ്തവർക്ക് അറിയുള്ളൂ, അല്ലാത്തവർക്ക് ആർക്കും ഇത് അറിയില്ല. അത് അനുഭവിച്ച് ആരും ഇവിടെ ഇരിക്കുന്നില്ലല്ലോ നമ്മള്. അപ്പൊ നമ്മൾ എന്ത് ചെയ്യാ? നമ്മളത് പ്രതീക്ഷിച്ചുകൊണ്ട് നമ്മൾ പോകാം. നമുക്ക് ഇങ്ങനെ ഒരു സംഭവം വരും നമ്മളെ മുന്നില്. അപ്പൊ നമ്മളൊന്നും ചെയ്യാതിരുന്നു കഴിഞ്ഞാൽ നമുക്ക് പ്രാർത്ഥിക്കാൻ പോലും നമുക്ക് പറ്റില്ല ആ സമയത്ത്. അപ്പൊ കൃത്യങ്ങൾ എന്ന് പറഞ്ഞിട്ടെ ഇതിനകത്ത് കൃത്യങ്ങൾ പറയുന്നുണ്ടല്ലോ, അതായത് നമ്മളെന്തായാലും തെറ്റ് ചെയ്തെന്നുള്ളതാണോ? അല്ല, ഭഗവാന് വേണ്ടി ചെയ്ത കാര്യങ്ങള് നമ്മൾ ഓർക്കണമെന്നല്ലേ മാതാജി പറഞ്ഞേ? ഭഗവാൻ എല്ലാ കാര്യങ്ങളും ഓർക്കണമെന്നല്ലേ ചെയ്ത കാര്യങ്ങള്?
ഭഗവാന് വേണ്ടി നമ്മൾ ചെയ്ത കാര്യങ്ങൾ എന്നല്ലേ പറഞ്ഞ, ഭഗവാന് വേണ്ടി ചെയ്ത കൃത്യങ്ങൾ. എന്റെ എല്ലാ കൃത്യങ്ങളും ഭഗവാൻ എന്റെ എല്ലാ കൃത്യങ്ങളെയും അങ്ങ് ഓർക്കണമെന്ന് പറയുന്നുണ്ടല്ലോ. എന്റെ എല്ലാ കൃത്യങ്ങളെയും അങ്ങ് സ്മരിക്കണമേ. പിന്നെ ഞാൻ അങ്ങയ്ക്ക് വേണ്ടി ചെയ്ത ഇതെല്ലാം അങ്ങ് ഓർക്കണമേ എന്നുണ്ടല്ലോ. അതെ, അങ്ങയ്ക്ക് വേണ്ടി ചെയ്തത്. അപ്പൊ ഭഗവാന് വേണ്ടി എന്തൊക്കെ ചെയ്തെന്നുള്ളത് ആ സമയത്ത് ഭഗവാൻ ഓർക്കാൻ സാധിക്കണമെങ്കിൽ നമ്മൾ ഭഗവാന് വേണ്ടി ചെയ്തിരിക്കണം. അത് മാത്രമാണ് നമുക്ക് ഇതിൽ പറയാനുള്ളത് അല്ലെ. നമ്മള് ചെയ്യ എന്തെങ്കിലും ഭഗവാന് വേണ്ടി ചെയ്യണം. അത് എന്ത് ചെയ്യണം എന്നുള്ള നമ്മൾ ആലോചിച്ച് കണ്ടുപിടിക്കുക. ഭഗവാൻ വേണ്ടി ഹരേ കൃഷ്ണ നമ്മളെ മതിയായിരുന്നു. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ ഹരേ. ഇങ്ങനെയാണ് നമ്മൾ പോണത്. എനിക്കിതൊക്കെ കേട്ടിട്ട് ഭയങ്കര വിഷമം തോന്നുന്നു സത്യം പറഞ്ഞ. നമ്മൾ എന്തൊക്കെ ഭഗവാൻ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ശരി. ഒന്ന് കേൾക്കും മാതാജി. മാതാജി, എന്നെ കൊണ്ടാവണത് ഞാൻ പറയട്ടെ. ഞാൻ രാവിലെ കുളിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ 2 ഭഗവാന്മാരെ വെച്ചിട്ടുണ്ട് ലോകത്തിന്റെ. അവർക്ക് രണ്ടുപേർക്കും പത്രം പുഷ്പം അങ്ങനെ ഉണ്ടാവാറില്ല, ഇവിടെയൊന്നും ഇല്ല. മറ്റെല്ലാം ഫലം എല്ലാം തോയൊക്കെ എല്ലാം വെക്കും ഞാൻ. എന്നിട്ട് ഞാൻ പ്രാർത്ഥിക്കും, എല്ലാ തെറ്റുകുറ്റങ്ങളും പൊറുക്കണേ ഭഗവാനെ. അതാണ് ഞാൻ പ്രാർത്ഥിക്കുന്നത്. എല്ലാ തെറ്റുകുറ്റങ്ങളും പൊറുത്തിട്ട് പറ്റുന്ന പോലെ ചെയ്താൽ മതി എല്ലാവരും. പക്ഷെ ഈ ഒരു മന്ത്രം നമ്മള് മനസ്സിൽ വെക്കേണ്ട ഒരു മന്ത്രാണിത്. ഇത് ശരിക്കും നമുക്ക് സ്ട്രൈക്ക് ചെയ്യേണ്ട ഒരു മന്ത്രാണിത്. അതുകൊണ്ടാണ് ഈ മന്ത്രം മെയിൻ ആയിട്ട് പറയുന്നത്. 17ാമത്തെ മന്ത്രം ശരിക്കും നമ്മൾ ആലോചിക്കേണ്ട ഒരു മന്ത്രാണ് നമ്മള്. കാരണം നമ്മളെല്ലാവരും ഫേസ് ചെയ്യുന്ന ഒരു ജനിച്ചാൽ മരണമുണ്ടെന്നുള്ള ഉറപ്പാണല്ലോ, എല്ലാവർക്കും അറിയാവുന്നതാണത്. അപ്പൊ ആ ഒരു സമയം നമ്മള് ചിന്തിക്കുക. അപ്പൊ നമ്മൾ ഈ ചെയ്യുന്ന പോലെ ഇപ്പൊ ഇതൊക്കെ പഠിക്കുമ്പോൾ പറയുന്ന പോലെയല്ല. പക്ഷെ നമ്മൾ എന്ത് ചെയ്യാ, നമ്മൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ ഓരോന്നോരോന്ന് ഭഗവാന് വേണ്ടിയിട്ട് ചെയ്യാനായിട്ട് ഭഗവാനെ മാത്രം ചിന്തിച്ചാ പോരെ ആ നേരത്ത്. മതി, അത് മതി മാതാജി. അത് മതി. നമുക്ക് ഈ ദാനധർമ്മങ്ങളൊക്കെ ഇതിനകത്ത് വരുന്നില്ലേ? നമ്മൾ ഈ ചെയ്യുന്ന ഭഗവാൻ വേണ്ടി ചെയ്യുന്നത് നമ്മൾ ഈ മറ്റുള്ളവർക്ക് ചെയ്യുന്ന ദാനധർമ്മങ്ങളും വരുന്നില്ലേ മാതാജി? മാതാജി ഇപ്പൊ നമ്മൾ അതൊന്നും ചിന്തിക്കണ്ട. ഇപ്പൊ നമുക്ക് ക്വസ്റ്റ്യൻ ആൻസർ നോക്കാം. അത് കഴിഞ്ഞിട്ട് നമ്മൾ നാമം ജപിക്കുക, ഭാഗവതം കേൾക്കുക. അപ്പൊ തന്നെത്താനെ നമ്മൾ ആ ലെവലിലേക്ക് എത്തും പതുക്കെ. ടെൻഷൻ അടിക്കണ്ട. നമ്മ ഇന്നും നാളൊന്നും പോണില്ല. എന്തായാലും ഇതൊക്കെ പഠിച്ചിട്ടേ പോകുള്ളൂ അല്ലേ. അറിയാൻ പറ്റത്തില്ല മാതാജി, ഒന്നും അറിയത്തില്ല. ചിലര് പറയുന്നുണ്ട് മരണം മടിയിലാണ്. അപ്പൊ പിന്നെ നമ്മളെന്താ പറയണേ? അതെ, ശരിയാ മാതാജി. ഹരേ കൃഷ്ണ. അവിടെ ഇരുന്നോട്ടെ, സാരില്ല. നമുക്ക് അപ്പൊ നോക്കാം, ക്വസ്റ്റ്യൻ ആൻസർ നോക്കാം, അല്ലെങ്കിൽ നമുക്ക് സമയം പോകില്ല എന്ന്. ഹരേ കൃഷ്ണ. എല്ലാവരും ഹരേ ക്വസ്റ്റ്യൻ ആൻസർ ഉണ്ടല്ലോ അല്ലേ. ഹരേ കൃഷ്ണ. ഇന്ന് എല്ലാവർക്കും ഇച്ചിരി ശ്വാസം വീണത്. എല്ലാവർക്കും 8:30 കഴിഞ്ഞുള്ള സമയത്ത് ചർച്ചയ്ക്ക് ഇഷ്ടം പോലെ സമയമായിരുന്നു. ഇന്ന് എല്ലാവർക്കും ഇച്ചിരി ശ്വാസം കിട്ടി. കിട്ടിയ അവസരം പരമാവധി പ്രയോജനപ്പെടുത്തി. 17ാമത്തെ മന്ത്രത്തിൽ എന്താ പറഞ്ഞിരിക്കുന്നത്? നമ്മൾ മരിക്കണ നേരത്ത് എന്താ പ്രാണവായു പ്രപഞ്ചവ്യാപിയായ ഈ സന്ദർഭത്തിൽ അല്ലയോ ഭഗവാനെ എന്റെ എല്ലാ കൃത്യങ്ങളും ഓർക്കണമേ. അങ്ങ് ഭഗവാന് വേണ്ടി ഓർക്കണമേ. എന്റെ ശരീരം ഭസ്മമായി അലിഞ്ഞിട്ട് ചുരുക്കിയിട്ട് പറഞ്ഞുതരാൻ പറ്റുമോ? ചുരുക്കിയിട്ട് നമുക്ക് നാളെ നോക്കാം. ഇപ്പൊ ചുരുക്കാനൊന്നും ഇല്ല. നമ്മള് ചെയ്ത കൃത്യങ്ങളൊന്നും ഓർക്കണം തന്നെ ഉള്ളത്. വേറെ ഒന്നും ചുരുക്കാനില്ല ഇതിൽ അല്ലേ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ഇന്ന് രാത്രി ആരും ശരിക്കും ഉറങ്ങണ്ടാവില്ല. അടുത്തത് 2:20 ഭഗവത്ഗീത 2:20 എന്താ പറഞ്ഞിരിക്കുന്നത്? ആത്മാവിന് ഒരിക്കലും ജനന മരണങ്ങളില്ല. അത് ഉണ്ടായിട്ടില്ല, ഉണ്ടാകുന്നില്ല, ഭാവിയിൽ ഉണ്ടാവുകയില്ല. അജനും നിത്യവും ശാസനും പ്രാചീനനുമാണ്. ശരീരം നശിക്കുമ്പോൾ അതിന് മരണമില്ല എന്നാണ് പറയുന്നത്. 9 ഭക്തി സേവനത്തിന്റെ 9 എന്താ പറയാ? ശ്രവണം, കീർത്തനം, സ്മരണം, പാദസേവനം, അർച്ചനം, വന്ദനം, ദാസ്യം, സഖ്യ, ആത്മനിവേദനം. 8:6 എന്താ പറയുന്നത് ഭഗവത്ഗീത? പറയുന്നത് ഏതൊരവസ്ഥയെ കുറിച്ചാണ് ഒരാൾ വിചാരിക്കുന്നത് മരണശേഷം അവൻ നിശ്ചയമായും അത് തന്നെ ലഭിക്കുന്നു. മരണസമയത്ത് എന്തിനെ കുറിച്ചാണ് ചിന്തിക്കുന്നത് അത് നിശ്ചയമായിട്ടും അതിനെ ലഭിക്കുന്നതാണ് പറയുന്നത്. അപ്പൊ ഭഗവാനെ ചിന്തിച്ചാൽ ഭഗവാനെ ലഭിക്കും. ഭാഗവതം 2-ാമത്തെ സ്കന്ധം 1-ാം അധ്യായം 5-ാമത്തേല് പരീക്ഷിത് മഹാരാജാവ് ചോദിക്കുന്ന ചോദ്യം എന്തായിരുന്നു? ഒരു മനുഷ്യൻ തന്റെ മരണകാലത്ത് അനുഷ്ഠിക്കേണ്ട കൃത്യം എന്താണ്? ചോദ്യം അല്ലെ. അതെ. പിന്നത്തെ വന്നിട്ട് ഈശോപനിഷത്തിൽ അറിയില്ലേ?
പ്രേരിപ്പിക്കുന്നത് ഈശോപനിഷത്തിലൂടെ. തന്റെ ജീവിതത്തെ ഓരോരുത്തരും ഒരു നിമിഷം പോലും പാഴാക്കാതെ ഭഗവാന് പ്രീതികരങ്ങളായ പ്രവർത്തികളിൽ ഏർപ്പെടുത്തക്ക വിധം തന്റെ ജീവിതത്തെ രൂപപ്പെടുത്തണം. അത്തരം ഭഗവത് പ്രീതികരങ്ങളായ പ്രവർത്തനങ്ങളിലേക്ക് നമ്മെ പ്രേരിപ്പിക്കുകയാണ് ഈശോപനിഷത്ത് ചെയ്യുന്നത്. എല്ലാവർക്കും അപ്പൊ എന്താ ചെയ്യേണ്ടതെന്നുള്ളത് ഭഗവാന് അത് പറയില്ല